राम हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇനി ആരെങ്കിലും ഇന്ന് പുതിയതായിട്ട് കീർത്തനം പഠിച്ചു വന്നിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു കീർത്തനം മാതാജി ചൊല്ലുന്നുണ്ടോ? ആ ചെല്ലാം. ഒരു 2 മിനിറ്റ് ഉണ്ട് കേട്ടോ, 2 മിനിറ്റ്. 2 മിനിറ്റ് ചെല്ലാം. അവതാരമായി കൃഷ്ണൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി, കൽമഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി, അവതാരമായി കൃഷ്ണൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി, ദക്ഷിണായനകാലേ ചിങ്ങമാസത്തിങ്കൽ ഭക്തവത്സലൻ കൃഷ്ണൻ അവതാരമായി, അവതാരമായി കൃഷ്ണൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി, കൃഷ്ണപക്ഷത്തിൽ നല്ലോരഷ്ടമിയാം തിഥിയിൽ അർദ്ധരാത്രിയിൽ കൃഷ്ണൻ അവതാരമായി, ഗൃഹങ്ങളൊമ്പതും പൂർണ്ണബലത്തിൽ സന്നിലയെ വൃഷഭലഗ്നത്തിൽ കൃഷ്ണൻ അവതാരമായി, അവതാരമായി കൃഷ്ണൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി, മഴമുകിലൊത്ത വാനിൽ ഇടിമുഴക്കവുമായി മഴമുകിലൊളി വർണ്ണൻ അവതാരമായി, തിങ്കളും വന്നുദിച്ചു പൂർണ്ണശൈലത്തിന്മീതെ പങ്കജാനാഭൻ കൃഷ്ണൻ അവതാരമായി, അവതാരമായി കൃഷ്ണൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി, മോഹത്തിൽ പെട്ടുപടർ മോഹിച്ചു മരുവുമ്പോൾ രോഹിണി നക്ഷത്രത്തിൽ അവതാരമായി, ദുഷ്ടജനഹരനായി ശിഷ്ടജന പാലനായി
വിഷ്ടവേശ്വരൻ കൃഷ്ണൻ അവതാരമായി കൃഷ്ണൻ അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി കൽമഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി ദക്ഷിണായന മാസത്തിങ്കൽ ഭക്തവത്സലൻ കൃഷ്ണൻ അവതാരമായി കൃഷ്ണൻ അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ പ്രഭുജി കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. രണ്ടുപേരും നല്ല രീതിയിൽ കീർത്തനങ്ങൾ ചൊല്ലി. നമ്മള് പറയില്ലേ, നമ്മൾ ആത്മീയമായിട്ടുള്ള ലെവലിലേക്ക് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. നമ്മളിങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലുമ്പോഴും നാമങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ക്ലാസ്സിലേക്ക് പോകുമ്പോഴും മറ്റുള്ള എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു നമ്മളതല്ലേ നമ്മളെപ്പോഴും പറയില്ല, നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും മുന്നിട്ട് ചെയ്യുമ്പോഴും ഭഗവാന്റെ നാമം പറയണം. അത് സാധാരണ നമ്മളെ നാട്ടിൻപുറത്തിലുള്ള നമ്മളെ ജീവിത രീതി അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്സുകൾ പ്രത്യേകിച്ച് ആധ്യാത്മികമായിട്ട് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും നമ്മൾ അറ്റ്ലീസ്റ്റ് അതിന് നമ്മളെ ഭഗവത്ഗീത നമ്മള് ക്ലാസ് അതിന് ഭഗവതിയിൽ നമ്മൾ വന്ന ആ ക്ലാസ്സായ ഇത് ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലണം കാര്യങ്ങൾ. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു മനസ്സിന്റെ ഊന്ന് വരണം. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യണം. അതിനാ ക്ലാസ്സിൽ നമ്മൾ നേരത്തെ വരണം എന്ന് പറഞ്ഞു. ക്ലാസ്സിൽ നേരത്തെ വരുമ്പോ അതിനോട് പതുക്കെ ടച്ച് വരും. നമ്മളെ സാധാരണ രീതിയിൽ വേറെ ഒരു ഇതിൽ പറയുന്ന വെച്ച് ഞാൻ ഭൗതിക ലെവലിൽ പറയുന്നത് വെച്ച് ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയുന്നുള്ളൂ. അതായത് നമ്മൾ പുറം രാജ്യങ്ങളിൽ പോകും, തണുപ്പുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ നേരിട്ട് തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് ആക്ടിവിറ്റീസ് നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കില്ല. നമ്മളെ ജസ്റ്റ് ഒരു ക്ലൈമറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ് ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ അതിലേക്ക് നമ്മൾ യോജിക്കണമെങ്കിൽ അതിനോട് ടച്ച് ആയിട്ട് നമ്മൾ നിൽക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ എന്ത് കാര്യത്തിൽ ഇടപെടുമ്പോഴും നമ്മൾ അതിനോട് കണക്ഷനുള്ള ആദ്യമേ തന്നെ ടച്ച് ചെയ്യണം. അപ്പൊ ഇതേപോലെ തന്നെ ഭഗവാന്റെ കാര്യം വരുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ശ്ലോകങ്ങൾ ചൊല്ല, നാമസങ്കീർത്തനങ്ങൾ ചൊല്ല, എല്ലാവരുടെ സങ്കീർത്തനം. അപ്പൊ അതിനോടുള്ള ഒരു ഇത് കിട്ടും. പിന്നെ നമുക്കത് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. അപ്പൊ നല്ലൊരു കാര്യമാണ് രണ്ടുപേരും ചെയ്തത്. താങ്ക് യു മാതാജി. രണ്ടുപേർക്കും ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. അത് നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭഗതാമഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനി താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധേഭ്യഃ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ബുദ്ധലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ
ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മള് അധ്യായം 8 പരമപദ പ്രാപ്തി. അപ്പൊ ഇന്നത്തെ ഇതിലും മെയിൻ ആയിട്ട് ഈ അധ്യായത്തില് ഡിസ്കസ് ചെയ്യാൻ പോയ പോയിന്റ് എന്ന് പറഞ്ഞാൽ പരമപദം അല്ലെ, അൾട്ടിമേറ്റ്. അപ്പൊ അത് ആ വേടിന്റെ തന്നെ നമുക്ക് മനസ്സിലായ അത് ഭഗവാന്റെ ആയ വാസസ്ഥലം നമുക്ക് മനസ്സിലാക്കാം. അതാണ് അൾട്ടിമേറ്റ്, അതാണ് പരമമായ പദം, അതിന്റെ പ്രാപ്തി. അതിനെ പറ്റിയാണ് ശരിക്കും ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ പരമമായ പദം എന്താണെന്നും അവിടെ എന്താണ് ഉള്ളതെന്നും അവിടെ ചെന്നാലുള്ള ഗുണങ്ങൾ ആയ ഒരു ജസ്റ്റ് ഭഗവാന്റെ ഒരു വർണ്ണന, ഭഗവാന്റെ ലോകത്തെ പറ്റി ഒരു ചെറിയ വർണ്ണനയും, അതുകൂടാതെ തന്നെ നമ്മളെ ഭക്തിയുടെ തന്നെ എല്ലാം പറഞ്ഞു. അല്ലാതെ അൾട്ടിമേറ്റ് നമ്മള് ഭഗവത്ഗീത തന്നെ നമ്മൾ കാണേണ്ടത് ഭക്തിന്, അല്ലാണ്ട് വേറെ ഒരു ബുക്കായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളെപ്പോഴും ഭക്തിനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ യോഗി 4 തരം ജ്ഞാന യോഗികളുണ്ട്, അതേപോലെ തന്നെ കർമ്മയോഗികളുണ്ട്, ഹഠയോഗികളുണ്ട്, അത് യോഗീശ്വര അഷ്ടാംഗ യോഗം അങ്ങനത്തെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശരിയാണ് ഭക്തി യോഗം. അപ്പൊ ഈ 3ത്തിനും ഏറ്റവും ബെറ്റർ എപ്പോഴും ഭക്തി യോഗ ആയിരിക്കും. ബാക്കിയുള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അവർക്ക് വീണ്ടും ഭക്തി യോഗത്തിലേക്ക് ഉയർന്നാൽ ആ പരമമായ പ്രാപ്തി ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് അതിൻ്റെതായ കുറെ ക്വാളിറ്റികൾ കിട്ടും. അതായത് ഇവൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എവിടെ വെച്ച് ജീവൻ വെടി, ഏത് സമയത്ത് ജീവൻ വെടിയെന്നുള്ളൊക്കെയുള്ള പവർ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിന് ശരിക്കും ആ അഷ്ടാംഗ യോഗം ചെയ്ത വ്യക്തികൾക്ക് അങ്ങനത്തെ യോഗം കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അപ്പോഴേക്ക് അവർക്ക് ആ ഉന്നത ഗ്രഹങ്ങളോ അങ്ങനത്തെ അവർ ഉദ്ദേശിച്ച ഗ്രഹങ്ങളിലേക്കൊക്കെ അവർക്ക് എത്താൻ പറ്റും. പക്ഷെ അൾട്ടിമേറ്റ് പരമമായ പ്രാപ്തി, ആ പരമമായ പ്രാപ്തി ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഭക്തി ഇല്ലാതെ പരമമായ പ്രാപ്തി ലഭിക്കില്ല എന്ന് പറഞ്ഞു. അതെന്ന് വെച്ചാൽ ഭഗവാന്റെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ആത്മീയ ലോകങ്ങളുണ്ട്. അതായത് ആത്മീയ ലോകത്തിന് ശരിക്കും വേറെ രീതി പറയുമ്പോൾ നമ്മളതിന് വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്ന് പറയും. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദുഃഖമില്ലാത്ത സ്ഥലം വൈകുണ്ഠം. അപ്പൊ ദുഃഖമില്ലാത്ത സ്ഥലം, അതായത് അതിന് ശരിക്കും ഭഗവാന്റെ സ്ഥലങ്ങൾ. അതിൽ തന്നെ ശരിക്കും പല നാഥന്മാരുണ്ട്. അതായത് ഭഗവാന്റെ തന്നെ പല രൂപങ്ങളുണ്ട്. ആ രൂപങ്ങളിൽ തന്നെ നമുക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൽ തന്നെ പറയുമ്പോള് അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിരുദ്ധൻ, ഋഷികേശൻ, ത്രിവിക്രമൻ, പുരുഷോത്തമൻ, കേശവൻ, ശ്രീധരൻ, വാസുദൻ, ദാമോദരൻ, ജനാർദ്ദനൻ, നാരായണൻ, വാമനൻ, പത്മനാഭൻ, ഇതൊക്കെ എല്ലാം എന്ന് പറഞ്ഞ ഓരോ വൈകുണ്ഠങ്ങളിലെ നാഥന്മാരാണ്. അപ്പൊ അങ്ങനെയാണ് അതിന് വരുന്നത്. അപ്പൊ അത് നമുക്ക് അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് ചതുർഭുജ രൂപമായിരിക്കും. ചതുർഭുജ രൂപത്തിലാണ് ഇങ്ങനത്തുള്ള ഓരോ വൈകുണ്ഠനാഥന്മാരുള്ളത്. അതിന്റെ അപ്പുറത്താണ് ശരിക്കും ഭഗവാന്റെ കറക്റ്റുള്ള ലോക വൃന്ദാവനം എന്നുള്ളത്. അപ്പൊ ഇതും ഭഗവാന്റെ ലോകം തന്നെയാണ്. നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് അൾട്ടിമേറ്റ് ഭഗവാൻ അവിടെ വരുമ്പോൾ ശ്രീകൃഷ്ണ, അതായത് ഭഗവാനും രാധാറാണി എന്നുള്ള ഇതിൽ വരെ, അത് ഗോലോക വൃന്ദാവനത്തിൽ വരുമ്പോ പിന്നെ പക്ഷെ അതിനെ ചുറ്റും ശരിക്കും ഭഗവാന്റെ ലോകങ്ങൾ തന്നെ, അതിന് വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറഞ്ഞത് ലോകങ്ങളാണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഗോലോക വൃന്ദാവനാണ്. അപ്പൊ അതിൽ വരുമ്പോ തന്നെ ഓരോ ലോകത്തിനും, ഓരോ വൈകുണ്ഠ ലോകത്തിനും ഓരോ നാഥന്മാരുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഓരോ നാഥന്മാരിലും അവർക്കൊക്കെ ചതുർഭുജ രൂപേണായിരിക്കും അതിന്റെ ഓരോ ഹെഡ് വരുന്നത്. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് അതിന്റെ വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് തൊട്ട് ശരിക്കും ആത്മീയ ലോകം സ്റ്റാർട്ട് ആയെന്നാണ് പറഞ്ഞത്. അപ്പൊ അൾട്ടിമേറ്റ് ശരിക്കും ഭക്തൻ, പ്യുവർ ഭക്തൻ എന്ന് പറഞ്ഞാൽ അതും കഴിഞ്ഞിട്ട് പോകും. ചതുർഭുജ രൂപമല്ല ശരിക്കും വേണ്ടത്, ഭഗവാന്റെ ആയ അതായത് ശ്രീകൃഷ്ണ രൂപം, ആ ശ്രീകൃഷ്ണ രൂപത്തിന് സേവിക്കുന്നത്, അതാണ് അൾട്ടിമേറ്റ്. അപ്പൊ പരമമായ പ്രാപ്തി അതാണ്. പക്ഷെ ഇവിടെ തൊട്ട് സ്റ്റാർട്ട് ആവുന്നാണ് പറയുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ അധ്യായത്തിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ അധ്യായത്തിലുള്ളത് പോലെ തന്നെ ബ്രഹ്മം, പരമാത്മാവ്, അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഇതിൽ. അപ്പൊ ശരിക്കും അർജുനൻ ചോദിക്കണം, ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്യണ ഇതാണ്. കഴിഞ്ഞ അധ്യായങ്ങളിൽ പലയിടത്തും പല സംഗതികളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൽ വീണ്ടും അർജുനൻ വീണ്ടും ചോദിക്കണം. അർജുനന്റെ ഡൗട്ടുകൾ തീരുന്നില്ല. 18 അധ്യായം വരെ നമുക്ക് നീണ്ടു നിൽക്കുന്നതായി കാണാം അർജുനന്റെ സംശയങ്ങൾ. ചില സംശയങ്ങൾ നമുക്ക് തോന്നുന്നു റിപ്പീറ്റ് ചെയ്യണ പോലെ, അത് റിപ്പീറ്റ് ചെയ്യേണ്ടത് നമുക്ക് വേണ്ടിയാണ്. നമുക്കത് 100% അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണം. ബ്രഹ്മം എന്താണെന്നും പരമാത്മാവ് എന്താണെന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കണാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ പറയില്ലേ യോഗീശ്വരന്മാരും അതേപോലെ തന്നെ ഭക്തന്മാരെ പൊസിഷൻസും ഇങ്ങനത്തെ ഒക്കെ ഉള്ള കാര്യങ്ങൾ. അതായത് ചില സമയത്ത് പറയണെന്ന് വെച്ചാൽ നമ്മൾ നാമജപം ചെയ്യണ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സാധാരണ രീതിയിൽ നമുക്ക് നാമം ജപിക്കുന്നോട് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിനൊരു എക്സാമ്പിൾ ഒരു ക്ലാസ്സിൽ അതുപോലെ തന്നെ ഒരു ശിക്ഷാഗുരു പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്
അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തി മാത്രം ഒരു ആശ്രമത്തിൽ ആ വ്യക്തി മാത്രം ഫുൾ ടൈം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ആശ്രമത്തിൽ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആശ്രമത്തിൽ എന്ന് പറയുമ്പോൾ മറ്റുള്ള കാര്യങ്ങളും ചെയ്യണം. ഫുൾ ടൈം നാമം ചെയ്യുമ്പോൾ ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവില്ല, എന്തെങ്കിലും സേവ കാര്യങ്ങളുണ്ട്, ഭഗവാന്റെ വിഗ്രഹങ്ങൾ വൃത്തിയാക്കുക, ഭക്ഷണം വയ്ക്കുക, അപ്പൊ അതും കൂടെ അതിലുണ്ട്. പക്ഷെ ഈ വ്യക്തി മാത്രം ഫുൾ ടൈം ജപം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ സഹവാസികൾ ചെന്ന് കംപ്ലൈന്റ് ചെയ്യും, ഗുരുവിനോട് ചെന്നിട്ട് പറയും ഇങ്ങനെയാണ് സംഭവം, എന്താ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്ത് ഫുൾ ടൈം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ആരാ നോക്കുന്നു പറയും. അപ്പൊ ആ സന്യാസി പറയും, നിങ്ങളൊരു കാര്യം ചെയ്യും, അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് നിങ്ങൾ ഒരു കാര്യം ഒരു ജസ്റ്റ് ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുക. ആ അഡ്വർടൈസ്മെന്റ് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഫുൾ ടൈം ജപിക്കുന്ന വ്യക്തിക്ക് ഞാൻ ഫുൾ ടൈം ഭക്ഷണം, എല്ലാ അക്കോമഡേഷൻ എല്ലാതും കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ പറയും. അപ്പൊ നെക്സ്റ്റ് ഡേ തൊട്ട് അത് ആൾക്കാർ കുറെ ആൾക്കാർ വരും, അവർ ഒരു ദിവസം ജപിക്കും, പിറ്റേ ദിവസം 1000 പേര് വന്ന് നെക്സ്റ്റ് 500 ആവും, 100 ആവും, പിന്നെ ഒരു മനുഷ്യരുണ്ടാവില്ല. അപ്പൊ അൾട്ടിമേറ്റ് അത് ഭയങ്കര ടഫ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് ജപത്തിന്റെ പ്രവർത്തനം നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നുന്നു വെച്ച് കഴിഞ്ഞാലും, വളരെ ഈസി ആയിട്ട് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ടഫ് ആയിട്ടുള്ള കാര്യമാണ് ആത്മീയ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഇതിന്റെ കാര്യം അതിൽ നിന്ന് കടന്നു കഴിഞ്ഞാലും നമ്മൾ ആ ഉന്നതമായ ലോകത്തിലേക്ക് എത്തുള്ളൂ. അതിന് വേറൊരു ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൽക്കണ്ടം കഴിക്കുമ്പോൾ ആൾക്ക് അത് കയ്പ് തോന്നുന്ന പറയുന്നത്, കയ്പ് തോന്നും. പക്ഷെ കൽക്കണ്ടത്തിന് അറിയാൻ നല്ല മധുരമാണ്. പക്ഷെ ഈ കൽക്കണ്ടം തന്നെയാണ് ഈ മഞ്ഞപ്പിത്തം മാറാനുള്ള ഒരു മരുന്നാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോ ആദ്യം കയ്പായിട്ട് തോന്നും, പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ ആ അസുഖം മാറാൻ വേണ്ടി ഈ മരുന്നാണുള്ളത്, അതായത് കൽക്കണ്ടം. അതാണ് നമ്മൾ നാമം ജപം, ഭഗവാന്റെ നാമങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെയും നമ്മൾ ഈ സംസാര സാഗരത്തിൽ വരുന്ന പ്രോബ്ലം കാരണം കൊണ്ട് അത് നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നിരന്തരമായി ഉപയോഗിക്കുന്നതോടുകൂടി നമ്മളെ അസുഖം, അതായത് നമ്മളെ മഞ്ഞപ്പിത്തം, നമ്മളെ ഭൗതിക രീതി പറയാൻ മഞ്ഞപ്പിത്തം, ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ മാറുന്നതോടുകൂടി അതിനോട് പിന്നെ രുചി വരും. അതായത് മഞ്ഞപ്പിത്തം മാറി കഴിയുമ്പോൾ അത് കൽക്കട്ടത്തിന്റെ കറക്റ്റ് ആയിട്ട് രുചി വരും. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ഭക്തി സ്റ്റാർട്ട് ആവുന്നെന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി പരമമായ പ്രാപ്തി, അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കുന്ന പറഞ്ഞു. അപ്പൊ ഇതിലും ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്ത് വരുന്നത്. കാരണം ഭക്തിനെ ഉയർത്തുക, ഭക്തിയുടെ പല ലെവല്, അത് യോഗികളെ കർമ്മ ജ്ഞാന ഹഠ യോഗികളിലും ബെറ്റർ ആണ് എപ്പോഴും ഭക്തനെ സംബന്ധിച്ച് മരണം എന്ന് പറയുന്നത് അതൊരു മാറ്ററേ അല്ല. എവിടെ ജനിക്കും, എങ്ങനെ ജനിക്കും എന്നുള്ള സബ്ജക്റ്റേ ഇല്ല, അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള യോഗികൾ എന്ന് പറയുന്നത് ഹഠയോഗികൾ, അവർക്ക് അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് ഇവിടെ ജനിക്കണം, ഇന്ന ലോകം ഇങ്ങനെ ആയിരിക്കും, ഞാൻ യോഗികൾക്ക് അങ്ങനെ, അവർക്ക് ഇങ്ങനെ ആയിരിക്കും, അതൊക്കെ അവർക്കറിയാം. അപ്പൊ അതിനനുസരിച്ച് അവർ പ്രക്രിയകൾ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്ത് അവർക്ക് അതിനുള്ള പവർ ഉണ്ടാവും. അവർ മരണ സമയത്ത് ആ ഒരു മരണമടക്കം കാൽക്കുലേറ്റ് ആയിട്ട് ഇന്ന സമയത്ത് മരിച്ചു കഴിഞ്ഞാൽ ഇന്ന ലോകം പ്രാപിക്കുന്ന അവർക്കറിയാം, അതിനനുസരിച്ച് അവർ മരണം പ്രാപിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അത് അവരിഷ്ടമാണ്, മറ്റൊന്നും ഭഗവാന്റെ ഇഷ്ടമാണ്. ഭക്തനെ സംബന്ധിച്ച് അൾട്ടിമേറ്റ് അല്ലാതെ ഭഗവാനെ കൊടുക്കും. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. അധ്യായത്തെ പരമപദ പ്രാപ്തി, ശ്ലോകം 1. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതില് ഫസ്റ്റ് അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്തേ? ബലദോഷ്ടമായ കർമ്മം എന്നാൽ എന്തേ? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പൊ ഒന്നും കൂടെ അർജുനൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട്, എന്താണ് ബ്രഹ്മം, എന്താണ് ആത്മാവ്, എന്താണ് ബലദുഷ്ടമായ കർമ്മം, ഇതൊക്കെ ഭൗതിക പ്രപഞ്ചം, ഇതൊക്കെ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാവുന്നത് പോലെ ഇതൊക്കെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഭഗവാന്റെ ആ ബഹിരംഗീയ ശക്തി ആയ ഫസ്റ്റ് ഇനീഷ്യൽ, അതിന് ബ്രഹ്മം. അത് വേണമെന്ന് വെച്ചാൽ വേറെ രീതിയിൽ പറയുമ്പോൾ നമ്മുടെ ആത്മാവിനെ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം, പരമാത്മാവിനെയും ബ്രഹ്മം എന്ന് പറയാം, പ്രകൃതിനെ കംപ്ലീറ്റ് നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ പല മീനിങ്ങിലേക്ക് അത് തിരിഞ്ഞു പോകും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റാത്ത ഒരു രൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ബ്രഹ്മം എന്ന് പറയാം. അതിന് ബ്രഹ്മൻ സാക്ഷാത്കാരം വരുന്നത്, പിന്നീട് പരമാത്മാവ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതായത് നെക്സ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഒരു ശക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ അത് ജ്ഞാനം കിട്ടുമ്പോഴാണ് ശരിക്കും നമുക്ക്
പരമാത്മാ രൂപം കിട്ടണം. പിന്നെയാണ് ഭഗവാൻ സാക്ഷാത്കാരത്തിൽ വരുന്നത്. അതാണ് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കാര്യം. ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ബഹിരംഗ ശക്തിയുള്ള ഒരു സൃഷ്ടിന്, അതൊരു ഭൗതിക പ്രകൃതി. അതിന് ത്രിഗുണങ്ങളുള്ളതും അതിലാണ് നമ്മൾ ജീവാത്മാവ് വന്ന് ബന്ധസ്ഥരായിട്ടുള്ളതും. ആ ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമ്മുടെ ജീവിതം അതേപോലെ പല രീതിയിലും പോണത്. അതാണ് സന്തോഷം എന്ന് വിചാരിച്ചിട്ട് ജീവാത്മാവ് അതിനനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പറയും. പിന്നെ ദേവന്മാരെന്ന് പറയുന്നത് നമുക്കറിയാം ഭഗവാന്റെ അവയവങ്ങളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ കിങ്കരന്മാരെന്ന് പറയും. ഭഗവാന്റെ ആജ്ഞാവർത്തികളാണ് അവര്. കാരണം ഭഗവാൻ പറയുന്നത് അനുസരിച്ച് അവര് പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാത്തിന്റെ ഭോക്താവ് ശരിക്കും ഭഗവാനാണ്. ശരിക്കും അതേപോലെ തന്നെ ആദിഭൂതം, ആദി ദൈവം, ആദിഭൂതം, അതിൽ ഇതും കൂടെ പറഞ്ഞ ആദിഭൂതം, ആദി ദൈവം, പിന്നെ ആദി യജ്ഞം, അങ്ങനെ 3 സെക്ഷനായിട്ട് വീണ്ടും തിരിക്കുന്നുണ്ട്. ആദിഭൂതം എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചഭൂതം, പ്രകൃതി. ഭൂതം എന്ന് പറഞ്ഞ പഞ്ചഭൂതം എന്ന് പറഞ്ഞ പോലെ പ്രകൃതി. ആദി ദൈവം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായ ഇതും കംപ്ലീറ്റ് ദൈവങ്ങൾ, ദേവന്മാരും എല്ലാം കൊണ്ട് അടങ്ങിയിട്ടുള്ള ആ വിശ്വരൂപത്തിന് വേണമെങ്കിൽ നമുക്ക് തിരിക്കാം. പിന്നെ നെസ്യനും ആദിയജ്ഞം എന്ന് പറയുമ്പോൾ അതിൽ വരുന്നത് പരമാത്മാ രൂപേണ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിൽ ഉൾക്കൊള്ളുന്നു. ഇതൊക്കെയാണ് അർജുനൻ ചോദിക്കുന്നത്. അതിന്റെ ഉത്തരങ്ങൾ ഓരോ ശ്ലോകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ശ്ലോകത്തിലേക്ക് പോവാം. ശ്ലോകം 2. അതിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതുപോലെ മധുസൂദന ആരാണ്? യജ്ഞദേവത. ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവനത്തിന് നിരതരായവർക്ക് മരണവേളയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പോ നമുക്കറിയാം, അതിന് പറയുന്നത് നമ്മള് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മളെ 4 ചതുരാശ്രമങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മള് ചതുരാശ്രമങ്ങളുണ്ട്. ചതുരാശ്രമങ്ങളിൽ നമുക്കറിയാം ബ്രാഹ്മണ്യം, അതേപോലെ തന്നെ നെക്സ്റ്റ് ഗൃഹസ്ഥ്യം, നെക്സ്റ്റ് ഗൃഹസ്ഥ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാനപ്രസ്ഥം, നെക്സ്റ്റ് സന്യാസം. അപ്പൊ അതിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസം വരെ നമ്മൾ ഒരു കാര്യത്തിന് ഓർത്ത് നിൽക്കരുത്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ സന്യാസത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ വാർദ്ധക്യം ആ സമയമല്ല, ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് മരണം, അത് വാർദ്ധക്യ സമയമാകുമ്പോൾ അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ആ സന്യാസത്തിന്റെ പൊസിഷനിൽ വരുമ്പോൾ നമുക്ക് ഭഗവാനെ ശരിക്കായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ധർമ്മശാസ്ത്രങ്ങളിലും മറ്റു ഭേദങ്ങളിലും പറഞ്ഞു തരണം. നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള സുഖങ്ങളും അനുഭവിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ലാസ്റ്റ് ഭഗവാന്റെ ലഭത്തിലേക്ക് എത്താം. പക്ഷെ എന്നിരുന്നാൽ അത് മാത്രമാണ് ജീവിതം എന്ന് വെച്ച് പോയി കഴിഞ്ഞാല് ലാസ്റ്റ് ജീവിതമായ അവസാന കാലത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. അപ്പൊ ആ ശക്തി നമ്മൾ ഡെവലപ്പ് ആയിട്ട് എടുക്കണമെങ്കിൽ ഇനീഷ്യൽ ആയിട്ട് ശേഷം അതിന് പറഞ്ഞത് ഭക്തിയുത സേവന നിരതർക്ക് മരണവേള എങ്ങനെ ഓർമ്മിക്കാൻ കഴിയും. അതായത് ഓർമ്മിക്കാൻ കഴിയുന്നതിന്റെ സിമ്പിൾ ടെക്നിക്കാണ് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുക. എത്ര പെട്ടെന്ന് നമ്മൾ ഇപ്പൊ ഈ ഏജ് ഉണ്ടെങ്കിൽ ഈ ഏജ്, അല്ലെങ്കിൽ ഏർലി ഏജ് ഉണ്ടെങ്കിൽ ഏർലി ഏജിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുക. അതാണ് നമ്മുടെ വൈദിക ശാസ്ത്ര ഗ്രന്ഥങ്ങളും പറഞ്ഞു തരുന്ന 4 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തതിന്റെ കാരണം അതാണ്. ഓരോ സെക്ഷനിലും ചെയ്യുമ്പോൾ ബ്രാഹ്മണ്യം എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഈ വൈദിക ജ്ഞാനങ്ങൾ ഉൾപ്പെടുത്തി ഭഗവാന്റെ സ്മരണയും കാര്യങ്ങളും ഇനീഷ്യൽ സ്റ്റേജിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത് അത് ഇതേപോലെ തന്നെ നമ്മള് ഗൃഹസ്ഥിൽ വരുമ്പോഴും നമ്മളെ ജ്ഞാനം സമ്പാദിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. ആത്മീയമായിട്ടുള്ള ജ്ഞാനങ്ങൾ നമ്മൾ സമ്പാദിക്കണം. അതിൽ കൂടത്തുള്ള നമ്മുടെ കുടുംബ കർത്തവ്യങ്ങൾ നമ്മൾ നിർവഹിക്കുകയും വേണം. കൂടാതെ ആത്മീയ ജ്ഞാനം കൂടുതൽ ലഭിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വിരക്തി എന്നുള്ള ഇതിലേക്ക് കടക്കണം. അതായത് എല്ലാതും ഉപേക്ഷാവസ്ഥ, അതായത് ആസക്തി ഇല്ലാതിരിക്കുക. നമ്മൾ പതുക്കെ കണക്റ്റഡ് ഭൗതികമായിട്ടും നമ്മുടെ കുടുംബപരമായിട്ടുള്ള പതുക്കെ കണക്ഷൻസ് കട്ട് ചെയ്ത് കളയണം. 50 വയസ്സാകുമ്പോൾ സാധാരണ മനുഷ്യന്റെ ആയുസ് ഒരു 100 വയസ്സായിട്ടാണ് കണക്ക് കൂട്ടുന്നത് എവറേജ്. അതിൽ 25. അപ്പൊ 25 വയസ്സ് വരെ ബ്രാഹ്മണ്യം, 25 വയസ്സും ഗൃഹസ്ഥ്യം, 50 വയസ്സ് വരെ, 50 കഴിഞ്ഞ് 75 വയസ്സ് വരെ വാനപ്രസ്ഥം, 75 തൊട്ട് 100 വയസ്സ് വരെ നമ്മളെ സന്യാസം. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ സന്യാസത്തിന്റെ പരിപൂർണതയിലേക്ക് നമ്മൾ കടക്കണം. അപ്പോഴോ നമ്മൾ ശരിക്കും ഭക്തനാവുള്ളൂ. അപ്പൊ സന്യാസിന്റെ പരിപൂർണത എന്ന് പറഞ്ഞത് കംപ്ലീറ്റ് ഭഗവാൻ അല്ലാതെ യാതൊന്നില്ല എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ സന്യാസത്തിന്റെ പരിപൂർണതയിലേക്ക്. അങ്ങനെ ചെയ്ത വ്യക്തിക്ക് മാത്രമേ ലാസ്റ്റ് മരണ സമയത്ത് ഭഗവാനെ ഓർമ്മിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഓർമ്മ വരില്ല. കാരണം വാർദ്ധക്യത്തിന്റെ സമയം വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമുക്ക് ഓർമ്മശക്തി തന്നെ വളരെയധികം കുറയും. അതെല്ലാവർക്കും അറിയും. വാദം, പത്തം, കഫം ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരുന്ന സഭയാണ്. അത് കാരണം കൊണ്ട് ശരിക്കും കുലശേഖര മഹാരാജാവിന്റെ ഒരു കഥയുണ്ട്. കുലശേഖര മഹാരാജ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ യൗവന കാലത്ത് തന്നെ എനിക്ക് മരണം ആഗ്രഹിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ്ഡ് ആവുമ്പോൾ ഭഗവാൻ എനിക്ക് ഇതൊക്കെ വരുന്ന കാരണം കൊണ്ട് എനിക്ക് അങ്ങയെ ഓർമ്മിക്കാൻ കഴിയില്ലല്ലോ എന്ന് വിഷമിച്ചിട്ട് കുലശേഖര മഹാരാജ് പറയുന്ന ഒരു കഥയാണ്. അപ്പൊ അതാണ് അതിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷെ അർജുനൻ ഈ സംശയങ്ങളൊക്കെ ചോദിക്കണുണ്ട്. മധുസൂദന എന്ന് പറയുമ്പോൾ ശരിക്കും ഭഗവാൻ മധു എന്ന് പറഞ്ഞിട്ട് ഒരു അസുരനെ വധിച്ചിട്ടുണ്ട്. അതാണ് മധുസൂദന. അപ്പൊ നമ്മൾ ആ സംശയങ്ങൾ എപ്പോഴും ഒരു അസുര രൂപത്തിൽ നമ്മുടെ മനസ്സിലിരിക്കുന്നത് ഒരു അസുരനായിരിക്കും. ശരിക്കും എന്ന് പറഞ്ഞത് സംശയങ്ങൾ, ആ അസുരനെ വധിക്കണം, അല്ലെങ്കിൽ ആ സംശയങ്ങൾ നമ്മൾ മാറ്റണം. അതിന് അർജുനൻ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ അങ്ങനെ മധുസൂദന എന്ന് പറഞ്ഞു, എന്റെ സംശയങ്ങൾ, എന്റെ ഉള്ളിലുള്ള രാക്ഷസനെ വധിച്ചാലും അല്ലെങ്കിൽ അത് മാറ്റിയാലും അതാണ് മധുസൂദന എന്നുള്ളതിൽ നമ്മൾ ഫസ്റ്റ് അർജുനൻ ഭഗവാൻ അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുദ്ധ സേവനത്തിൽ അവർക്ക് മരണവേള അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അറിയാൻ കഴിയണമെന്ന് വെച്ചാൽ നമ്മൾ അത് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാലോ ലാസ്റ്റ് സമയത്ത് ഭഗവാൻ എന്താണെന്ന് നോക്കും. അപ്പോഴോ ഭഗവാന്റെ ആ കാര്യം നമുക്ക് ലഭിക്കുള്ളൂ. അല്ലാന്ന് വെച്ചാൽ നമുക്ക് ലഭിക്കില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നമ്മൾ സിമ്പിൾ ആയിട്ട് ഇത് ഭൗതിക ലെവലിലുള്ള ഒരു എക്സാമ്പിൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് മൊബൈലിൽ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അറ്റ് എ ടൈമിൽ നമുക്ക് ആൾ വിളിക്കാൻ തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല എന്ന അവസ്ഥ പോലെയാവും. അപ്പൊ നമ്മൾ അതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഇനീഷ്യൽ സ്റ്റേജ് എത്ര പെട്ടെന്ന് ഭഗവാന്റെ നാമം ജപിച്ച് നമ്മള് നാമം ജപിക്കുന്ന സമയത്താണ് നമ്മൾ ആത്മീയമായിട്ടുള്ള കണക്ഷൻസ് നമുക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. അങ്ങനെ പതുക്കെ കണക്ട് ചെയ്തിട്ട് നമ്മളെ മാനസികമായിട്ട് ശുദ്ധീകരണങ്ങളും കാര്യങ്ങളും നടത്തണം. പിന്നെ അതിന് കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കുക. അങ്ങനത്തെ വൈദികരങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ പതുക്കെ സാത്വികമായിട്ട് ലെവലിലേക്ക് ഉയരാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ സാത്വികമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് സാത്വികമായിട്ട് ലെവലിൽ ഉയരും. കാരണം നമ്മൾ പറയുമ്പോൾ നിയമങ്ങളിൽ ഒരെണ്ണം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, മദ്യം, ചൂതാട്ടം, അതേപോലെ തന്നെ മദ്യം, ചൂതാട്ടം, മത്സ്യാഭിഷേകം, പിന്നെ അതേപോലെ തന്നെ ഹരി പദാർത്ഥങ്ങൾ, ഇതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ സാത്വികമായിട്ട് ഗുണങ്ങളിലേക്ക് പോകും. പിന്നെ അതിന്റെ കുറെ സ്റ്റെപ്പുകളുണ്ട്. അതൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് പോകും. അപ്പൊ ഇത് ഭക്തിയുടെ ബൈ പ്രൊഡക്ട്സ് ആണ് സാത്വിക ഗുണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സാത്വിക ഗുണത്തിന് വേണ്ടിയോ മറ്റുള്ള കാര്യങ്ങൾക്കോ ചെയ്യണ്ട. ഇത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സാത്വിക ഗുണത്തിന് കിട്ടും. സാത്വിക ഗുണത്തിൽ നിന്ന് പതുക്കെ നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരും. വിശുദ്ധ സത്വഗുണത്തിൽ ഉയരുമ്പോഴാണ് ശരിക്കും നമ്മളൊരു ഭക്തന്റെ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 3. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോദ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവെത്ര ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അത്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇതില് ഇത്തരം നോക്കിയാൽ മതി, ഞാൻ പറഞ്ഞില്ല. അതായത് അതീന്ദ്രിയം, അവിനാശിയും അതീന്ദ്രിയമാണ് ആത്മാവെത്ര ബ്രഹ്മം. അത് നശിക്കാതെ. അത് നമ്മുടെ ആത്മാവും ശരിക്കും ബ്രഹ്മം എന്ന് പറയുന്നതാണ്. നമ്മുടെ ആത്മാവും ബ്രഹ്മാണ്, പരമാത്മാവും ബ്രഹ്മം എന്ന് പറയുന്നത് വെച്ചാൽ അതിന് നാശമില്ല. പക്ഷെ നമ്മൾ ആത്മാവ് ബ്രഹ്മം എന്ന് പറയാൻ കാരണം നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പൊ ഭഗവാൻ നാശമില്ലാത്ത കാരണം കൊണ്ട് നമുക്കും നാശമില്ല എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, ആ ശാശ്വതമായ പ്രകൃതി അധ്യാത്മം. അതാണ് ശരിക്കും അധ്യാത്മം. അതും ഭഗവാന്റെ ലോകം. അതായത് ഭഗവാൻ അത് അധ്യാത്മം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അംശമായി നമ്മളും അധ്യാത്മികമായിട്ട് നമുക്ക് പറയാം. കാരണം അതാണ് നമ്മളെ ജ്ഞാനത്തിൽ കൂടിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മള് ശരീരം അല്ല ആത്മാവാണെന്ന് മനസ്സിലാവുമ്പോ അതിന് ശാശ്വതമായിട്ടുള്ളതും അതിന് അധ്യാത്മം എന്ന് പറഞ്ഞത്. ആധ്യാത്മിക ജ്ഞാനം എന്ന് പറഞ്ഞത് നമ്മൾ ശരിക്കും നമ്മൾ ആത്മാവിനെ പറ്റി പഠിക്കുന്നതാണ് ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന് വികാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മം. അപ്പൊ നമ്മള് ജീവി ജനിച്ചു വളരണമെങ്കിലും അതിനു വേണ്ടിയുള്ള നമ്മൾ അത് പ്രകൃതിയിൽ തന്നെയുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്ത് കാര്യം നമ്മളിപ്പോ ഞാൻ സംസാരിക്കുന്നത് ഒക്കെ കർമ്മങ്ങളാണ്. അത് ശരീരത്തിനും മനസ്സിനും ഇതിനൊക്കെ ആവശ്യമുള്ളതാണ്. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് ആത്മീയമാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആത്മീയമായിട്ടുള്ള, അതായത് നമ്മുടെ ആത്മാവിനെ പറ്റി അറിയാൻ വേണ്ടി നമ്മൾ അത് ഉപയോഗിക്കണം. അപ്പൊ അതിന് കുറെ വൈദിക ഗ്രന്ഥങ്ങളിലും ഇപ്പൊ നമ്മളെ രീതി പറയുന്ന പഞ്ചരാത്ര വിദ്യയാണ് നമ്മളെ ഫോളോ ചെയ്യണം. അപ്പൊ ആ
പഞ്ചരാത്രി വിധിയിലുള്ള കുറെ കർമ്മങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആത്മീയമായിട്ട് പുരോഗതി, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ആത്മാവ് എന്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ആത്മാവിൽ നിന്ന് പരമാത്മാവിലേക്ക് കടക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞ ഓരോ ജന്മങ്ങൾ കാണിച്ചിരിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ സാത്വികമായിട്ടുള്ള പൂജയും കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഭഗവാന്റെ, അതായത് ആ പൂജ ഭഗവാന് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പൂജ ചെയ്യുമ്പോൾ അവന്റെ അതിന്റെ നെക്സ്റ്റ് ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, ഭഗവാന്റെ ലോകത്തിലേക്ക് അവര് കടക്കണം. അതേപോലെ തന്നെ നെക്സ്റ്റ് ദാനധർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്ക് സ്വർഗ്ഗലോകം കിട്ടണം നെക്സ്റ്റ് ലെവല്. പിന്നെ ഇതേപോലെ തന്നെ വളരെ രീതിയിലുള്ള മാംസം ഭക്ഷണങ്ങളോ അങ്ങനത്തെ രീതിയിൽ, അപ്പൊ ഒരു പന്നിര, അത് തമോ ഗുണത്തിലുള്ള ലെവലിലുള്ള ജീവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക് പന്നിയുടെ ജന്മം കിട്ടണം. നെക്സ്റ്റ് ഇയർ സ്ത്രീ പുരുഷ അങ്ങനത്തെ ഭയങ്കര ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നായയുടെ ജന്മം കിട്ടണം. അതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ അവർ ഇത് കാണിച്ചിട്ടുള്ളതാണ്, ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കർമ്മബലങ്ങള് അത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ആത്മീയ ലെവലിലേക്ക് പോകും. അല്ല നമ്മൾ അത് അധമ ലെവലിലാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജനന അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി മുഴുവനും താഴ്ന്ന ലെവലിലേക്ക് പോകും. അടുത്ത ജന്മങ്ങളിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ജന്മമായിരിക്കും നമുക്ക് കിട്ടുക. കാരണം നമ്മളെ ആഗ്രഹം അതാണ്. അപ്പൊ നമ്മളെ ആഗ്രഹത്തിന് അതിന് പറയുന്നത് യോഗികൾ ചെയ്യുന്നത് അതിന് അത് തെറ്റുന്നവർക്കറിയാം. അതിനനുസരിച്ച് അവർ ഓരോന്ന് നിർത്തി ആ ലെവലിലേക്ക് വരണം. പക്ഷെ ഭക്തനെ സംബന്ധിച്ച് ഇതിനെ കൺട്രോൾ, ഇതിനെ ഇപ്പൊ നമുക്കറിയാം ഭക്ഷണം കഴിക്കാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാനൊന്നും കുഴപ്പമില്ല. ആ ഭക്ഷണം അത് ശുദ്ധമായിട്ടുള്ള സാധ്യമായിട്ടുള്ള ഭക്ഷണങ്ങളും ഭഗവാന് നിവേദിച്ചിട്ട ഭക്ഷണമാകുമ്പോൾ അതിന്റെ കർമ്മഫലങ്ങൾ മാറുകയും അത് നമ്മളിൽ കൂടുതൽ ഭഗവാന്റെ ചിന്തയിലേക്ക് ഉയർത്തുകയും അങ്ങനെ നമ്മൾ അത് സാത്വികമായിട്ടും പിന്നെ ആത്മീയം, അത് വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ വരും. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെയും ഭഗവാൻ പറഞ്ഞതാണ്. കാരണം നമ്മളെ ഓരോ ജീവാത്മാക്കൾക്കും ഓരോ ഭൗതിക കർമ്മങ്ങളുണ്ട്, അത് അവർ ചെയ്തേ പറ്റും. അത് ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാൻ പറഞ്ഞു തരുന്നത് അത് തന്നെയാണ്. കാരണം നമുക്ക് സ്വന്തമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ആ കർമ്മങ്ങള് ഭഗവാനെ നിലനിർത്തി ഭഗവാനെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യണം. ഇതേപോലെ തന്നെ നമുക്ക് എന്തും കഴിക്കാം, ആരും ഒന്നും ചോദിക്കാനില്ല, എന്തും കഴിക്കാം, എന്തും ചെയ്യാം. ഒരാൾക്ക് ദാനം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് അത്ര സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഈ ലോകത്ത്. അപ്പൊ നമ്മളത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഭൗതിക നിയമങ്ങൾ തന്നെയുണ്ട്, നമുക്ക് എല്ലാതും ചെയ്യാനുള്ള നിയമമില്ല. അപ്പൊ നമ്മൾ അപ്പോഴും ഒരു ബന്ധസ്ഥ നമുക്കുണ്ട്. നമുക്ക് ചിലർ പറയില്ല എല്ലാതും ചെയ്യാനുള്ള ഒരു പവർ നമുക്ക് ഈ ഭൗതിക ലോകത്ത് തന്നെ ഇല്ല. അപ്പൊ പിന്നെ ആത്മീയ ലോകത്ത് തന്നെയും ടഫായിരിക്കും. അപ്പൊ ആത്മീയ ലോകത്തിലേക്ക് കടക്കണമെന്ന് വെച്ചാൽ അതിന്റെ റൂൾസുകൾ നമ്മൾ ഫോളോ ചെയ്താലോ നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കുള്ളൂ. അതിന്റെ സീക്വൻസ് എന്ന് പറഞ്ഞു, പറഞ്ഞാൽ നമുക്ക് തോന്നുന്ന പോലെ ഭക്ഷണം കഴിക്കുക, തോന്നുന്ന പോലെ ജീവിക്കുക. അപ്പൊ അതിനനുസരിച്ച് അടുത്ത ജന്മത്തിൽ, ഈ ജന്മത്തിൽ അതിന് പണിഷ്മെന്റ് കിട്ടിയില്ലെങ്കിലും അടുത്ത ജന്മത്തിലേക്ക് അതിനനുസരിച്ചുള്ള ജീവിതക്രമം നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് ഈ ഫോട്ടോഗ്രാഫിയിലും കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 4. അതിഭൂതം ചരോ ഭാവ പുരുഷശ്ചാദിദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. പിന്നെ അടുത്ത് പറഞ്ഞ ഹേ ശരീരം കൊണ്ടൊരുവൻ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രതിയാണ് ആദിഭൂതം പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം ആദി ദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തെ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ ആദി യജ്ഞം എന്ന് പറഞ്ഞു. അപ്പൊ മൂന്നായിട്ട് അതിനൊന്ന് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മളെ കംപ്ലീറ്റ് നമ്മളെ ഭൗതിക പ്രപഞ്ചം കംപ്ലീറ്റ് വിശ്വതത്വം എന്ന് പറയില്ല, അതിനെ കംപ്ലീറ്റ് ഒന്ന് വീണ്ടും ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന 3 രൂപങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ആദിഭൂതം, പിന്നെ ആദി ദൈവം, പിന്നെ ആദി യജ്ഞം. കുറച്ച് ഫസ്റ്റ് ഇത് പറഞ്ഞ പോലെ ആദിഭൂതം എന്ന് പറയുമ്പോൾ അത് പ്രത്യക്ഷ പ്രപഞ്ചം, നമ്മൾ കാണുന്ന എല്ലാതും ഭൗതിക പ്രകൃതി, അതാണ് നമ്മളെ ശരിക്കും ആദിഭൂതം എന്ന് നമ്മൾ പറയാ. നെക്സ്റ്റ് പറഞ്ഞ സൂര്യനും ചന്ദ്രനും ദേവന്മാരും, അത് ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ രൂപം നമ്മൾ വിശ്വരൂപം എന്ന് പറയും. വിശ്വരൂപത്തിലാണ് ഭഗവാന്റെ എല്ലാതും കാണിക്കുന്നത്, എല്ലാ ദേവന്മാരും ഒന്നിച്ച് കാണിക്കുന്ന രൂപം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന് ശരിക്കും ആദി ദൈവം. അതേപോലെ തന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളിൽ ഒരാത്മാവുണ്ട്. നമ്മളെ ജീവാത്മാവ് അല്ലാണ്ട് ഒരാത്മാവും കൂടി ഉണ്ട്. ആ ആത്മാവാണ് പരമാത്മാവ് എന്ന് പറഞ്ഞു. ആ ആത്മാവിന് നമ്മളെല്ലാവരും കൺട്രോൾ ചെയ്യണം. അതെന്ന് പറഞ്ഞു, നിനക്ക് പല ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ജന്മങ്ങളിൽ നിനക്ക് ഓർമ്മയില്ല, പക്ഷെ എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞത് ഭഗവാൻ നമ്മളെ ജീവാത്മാവിന്റെ കൂടെ നിലനിൽക്കുന്ന കാരണം കൊണ്ട്. കാരണം നമ്മളെ ജീവാത്മാവ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിയില്ല, കേശത്തിന്റെ അഗ്രത്തിന്റെ 1000-1 അംശം
10,000-ത്തിലൊരു അംശത്തിന്റെ അത്രയും സൂക്ഷ്മമാണെന്ന് പറഞ്ഞത് നമ്മളെ ജീവാത്മാവ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഉള്ളിലും ഇപ്പൊ പരമാത്മാവ് ഇരിക്കണം. അപ്പൊ പരമാത്മാവ് എത്രയാണ്? എന്നിട്ട് ആ പരമാത്മാവിന് ഈ ശരീരത്തെയും അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിനെ കൺട്രോൾ ചെയ്യണം. അപ്പൊ അതിന് ഭഗവാന്റെ ശക്തി അചിന്തനാണെന്ന് പറഞ്ഞു. നമുക്ക് ചിന്തിക്കുന്നതിനും അതീതനായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ ശ്ലോകത്തില് 3 കാര്യങ്ങളെന്ന് പറഞ്ഞത്, ഒന്ന് ഭൗതിക പ്രകൃതിയിൽ, അതായത് ആദിഭൂതം, ആദിയജ്ഞം, ആദിഭൂതം, ആദിദൈവം, ആദിയജ്ഞം, 3 കാര്യങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കാവുന്ന ആ ലോകത്തെ ഒന്നായിട്ട് എടുത്തിട്ട് അതിനെ 3ആയിട്ട് തിരിച്ചിരിക്കണ ഒന്ന് പ്രകൃതി, നമ്മൾ കാണുന്ന ഭൗതിക പ്രകൃതി. പിന്നെ ഭഗവാൻ, ദൈവം, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ദേവന്മാര്, സൂര്യചന്ദ്രന്മാരായ ആത്മീയ ശക്തി, ആ ദേവന്മാരെല്ലാവരും കൂടി ഉള്ളതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദി ദൈവം അല്ലെങ്കിൽ വിശ്വരൂപം നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിൽ വാണരുളുന്ന ഭഗവാൻ, അതാണ് പരമാത്മാവ് എന്ന് പറഞ്ഞത്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അത് ശരിക്കും ക്ഷീരോദയസായി വിഷ്ണുന്ന് ഭഗവാന്റെ 3 രൂപങ്ങളിലുള്ളത്. കാരണോദയസായി വിഷ്ണു, നെക്സ്റ്റ് ഗർഭോദയസായി വിഷ്ണു, ക്ഷീരോദയസായി വിഷ്ണു. അപ്പൊ നമ്മള് എല്ലാതും അതൊക്കെ ഭഗവാന്റെ കണക്ഷൻസ് ആണ്. അപ്പൊ ഡയറക്റ്റ് ഭഗവാന് ശ്രീകൃഷ്ണനല്ല, ഭഗവാനല്ല ശരിക്കും ഇരിക്കുന്നത്, അത് ഭഗവാന്റെ വിസ്തരനായിട്ടുള്ള ക്ഷീരോദയസ വിഷ്ണു. അതിന് ചതുർഭുജ രൂപമാണ് ശരിക്കും ആ വിഷ്ണുവിന്. അതിന് ചതുർഭുജത്തില് നമ്മൾ കാണും. അതിന് ശരിക്കും പരമാത്മാ സാക്ഷാത്കാരത്തിൽ വരുന്നു. കാരണം പരമാത്മാ സാക്ഷാത്കാരം എന്ന് വെച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആത്മാവിനെ കണക്കൂട്ടാം. അല്ലെങ്കിൽ ഭഗവാന്റെ ആ രൂപത്തിന്റെ പുറത്തുള്ള പ്രകാശത്തെ നമുക്ക് കണക്കൂട്ടാം. ആ പ്രകാശം വരുമ്പോഴാണ് അതിനെ ബ്രഹ്മ, അതായത് ആത്മീയമായിട്ടുള്ള എന്തുണ്ടോ അതിന്റെ ചുറ്റുമുള്ളത് അത് നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. അത് പരമാത്മാവിന്റെ ആയാലും ആത്മാവിന്റെ ആണെങ്കിലും അതിന് നമ്മുടെ ആത്മാവിനെ നമ്മുടെ സ്വന്തം ആത്മാവിനെ നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പരമാത്മാവ് എന്നും പറയുന്നത് പരമാത്മാവിന്റെ ചുറ്റുമുള്ള രൂപത്തിന്, അതായത് നമുക്കറിയുന്ന ആത്മീയമായിട്ടുള്ള രൂപമാണ് ശരിക്കും ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവും അതിലൊരു പാർട്ടാണ്. അതിന് നമ്മൾ അതിനും കൂടെ കണക്ട് ചെയ്യുന്നത്. അത് ജീവാത്മാവ് അത് മനസ്സിനെ കണക്ട് ചെയ്യും. മനസ്സും അതേപോലെ തന്നെ നമുക്ക് മനസ്സിലാവാത്തതാണ്, നമ്മുടെ ഇന്ദ്രിയം കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്തതാണ്. അതിനൊക്കെ ആത്മീയമായിട്ട് വരുമ്പോൾ അതിന് ബ്രഹ്മം എന്ന് ജനറൽ ആയിട്ട് പറയും. പക്ഷെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ അതിൽ ബ്രഹ്മണ്ട്, അതുപോലെ തന്നെ പരമാത്മാവുണ്ട്, ഭഗവാനുണ്ട്. അപ്പൊ പരമാത്മാവിന്റെ കൂടെ അല്ലെങ്കിൽ ആത്മാവിന്റെ കൂടെ എപ്പോഴും പരമാത്മാവ് ഉണ്ടാവും. ആ പരമാത്മാവ് എന്ന് പറയുന്നത് 4 ചതുർഭുജ രൂപമായിരിക്കുന്ന വിഷ്ണു ആയിരിക്കും. അത് ക്ഷീരോദയസായി വിഷ്ണു. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. 3 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള, നമുക്ക് ചിന്തിക്കാനും ചിന്തിക്കാൻ കഴിയുന്നതും കഴിയാത്തതുമായിട്ടുള്ള എല്ലാത്തിനും 3 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളതാണ് ഈ ശ്ലോകം. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 5. മാമേവ സ്മരൻ മുക്ത്വാ കലേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരണസമയത്തെ എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടനെ തന്നെ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. അപ്പൊ ഇതില് ജസ്റ്റ് അപ്പൊ ഇതില് നമ്മുടെ ഭീഷ്മാചാര്യരുടെ ഫോട്ടോ ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ ഭീഷ്മാചാര്യര് മരണസമയത്തും ഭഗവാനെ സ്മരിക്കുന്ന കാരണമാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോണത്. അപ്പൊ ശരിക്കും അത് ശരിക്കും ചതുർഭുജ രൂപ നാരായണ രൂപമാണ് ശരിക്കും നമ്മളെ ഭീഷ്മാചാര്യര് വിചാരിക്കുന്നത്. അതിന് സ്വച്ഛന്ത മൃത്യുണല്ലോ ഭഗവാന്. അപ്പൊ ആ സമയം നോക്കണം. അതാണ് നമ്മൾ യോഗികൾക്കുള്ള പ്രത്യേകതകൾ. യോഗികൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് സമയം സെലക്ട് ചെയ്യാനുള്ള പവർ അവർക്ക് വന്നിട്ടുണ്ടാവും. അതിന് ഷഡയോഗം അങ്ങനത്തെ യോഗാഭ്യാസങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർക്ക് ആ ആത്മീയ ശക്തി അവർക്ക് കൈവരുമ്പോൾ അവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അവർക്ക് മരണം നിശ്ചയിക്കാൻ പറ്റും. അപ്പൊ ഇത് നിശ്ചയിക്കുന്ന ആ സമയത്തായിരിക്കും അവര് ശരീരം വെടി. അങ്ങനത്തെ യോഗീശ്വരന്മാരുണ്ടെന്ന് പറയണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരേലും മുകളിലാണ് ഭക്തർ എന്നാണ് പറയുന്നത്. ഭക്തരൻ ടോപ്പാണ്. അപ്പൊ ഈ ഫോട്ടോഗ്രാഫിൽ ഇത്രേ ഉള്ളൂ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൾ എന്റെ ഭാവത്തുടനെ തന്നെ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. ഇതിലിപ്പോ ഫോട്ടോഗ്രാഫി കാണിച്ചിട്ടിരിക്കുന്ന പോലെ തന്നെ പിതാമഹന്റെ ഇതാണ്. അപ്പൊ ഇത് നമുക്കറിയാവുന്ന ഒരു കഥയാണ്. അപ്പൊ ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമഭാവനമാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം
കൃഷ്ണാവബോധത്തോട് കൂടിയിരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെയും കൃഷ്ണബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവനെ പവിത്രയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമല്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹര. അപ്പൊ ഈ മഹാമന്ത്രം നമ്മൾ ഉരുവിടണം, അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നാല് നമുക്ക് ആ ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, നമുക്ക് 3 കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ്: കീർത്തനം, സ്മരണം, കീർത്തനം, ശ്രവണം, കീർത്തനം, സ്മരണം. അങ്ങനെ 3 കാര്യങ്ങൾ. അപ്പൊ ഈ 3 കാര്യങ്ങൾ ചെയ്യുമ്പോഴോ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നമ്മളെ മരണസമയത്തായാലും നമുക്ക് ഭഗവാനെ ഓർമ്മിക്കാൻ കഴിയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് ഓരോന്നോരോന്ന് പറഞ്ഞത്. അങ്ങനെ നമുക്ക് ഭഗവാന്റെ നമ്മുടെ മരണസമയത്ത് ഭഗവാനെ ഓർമ്മിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അത് ഫസ്റ്റ് അർജുനൻ ചോദിക്കണതിന്റെ ഉത്തരം ഇതൊക്കെ പറയണം. അർജുനൻ ചോദിക്കുന്നുണ്ടല്ലേ, എങ്ങനെ ഞാൻ ഓർമ്മിക്കും ഭഗവാനെ? ഞങ്ങൾ അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ഇതേപോലെ തന്നെ സ്മരണം ഭഗവാനിലേക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ പറഞ്ഞ വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ച് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണബോധത്തോട് പോലെയുള്ള പ്രയോജനം തികച്ചു. അത് ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ചു നേരം പറഞ്ഞ ആ എക്സാമ്പിൾ തന്നെ നമ്മൾ ചിലപ്പോൾ വളരെയധികം നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനത്തെ ഒരു അസുഖം മഞ്ഞപ്പിത്തം നമുക്ക് ബാധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മള് ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നേരിട്ട കാരണം കൊണ്ട് നമുക്ക് നാമജപം എന്ന് പറഞ്ഞത് നമ്മളെ കൽക്കണ്ടം പോലെ നോക്കിക്കഴിഞ്ഞാലും ആ കൽക്കണ്ടം കഴിക്കുമ്പോൾ ആദ്യം നമുക്കത് കയ്പായിട്ട് തോന്നും. പിന്നെ അത് ശരിക്കും അതൊരു ഒറ്റമൂലിയാണ്, അത് മാറാനുള്ള ആ ഒരു മരുന്നാണ്. അതേപോലെ തന്നെ നാമജപം എന്ന് പറഞ്ഞത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലിയുഗത്തില് ഭഗവാൻ നാമമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നാമത്തിലൂടെ മാത്രമേ നമുക്ക് പുരോഗതി ലഭിക്കുകയുള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ ആ കലിയുഗത്തിൽ ഓരോ യുഗത്തിനും ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ മറ്റേ ഫസ്റ്റ് സത്യുഗത്തിൽ പറഞ്ഞിട്ടുള്ള ധർമ്മം നമ്മൾ പറയുമ്പോൾ അറിയാം, ധ്യാനമാണ്. അപ്പൊ സത്യയുഗത്തിലായി. പിന്നത്തെ യജ്ഞാണ് ത്രേതായുഗത്തില്, യജ്ഞങ്ങളാണ്. 3ാമത്തെ യുഗമായ ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന, 4ാമത്തെ യുഗത്തില് കലിയുഗത്തില് ജപയജ്ഞാണ് പറഞ്ഞത്. ജപയജ്ഞാണ് പറഞ്ഞത്. അപ്പൊ ജപത്തിലൂടെ മാത്രമേ, ആ ഭഗവാന്റെ നാമത്തിലൂടെ മാത്രമേ നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി, നമ്മളെ മാലിന്യങ്ങൾ മാറ്റാൻ കഴിയുള്ളൂ, നമുക്ക് പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതിന് പറഞ്ഞ് നമ്മൾ ആ ഭക്തനിലേക്ക് ഉയരേണ്ട കാര്യങ്ങളാണ് ഓരോന്നും നമ്മൾ പറഞ്ഞു. എന്നാലും നമ്മളെ ജീവിതാന്ത്യത്തില് അവസാന സമയത്ത് ഭഗവാനെ ഓർമ്മിക്കാനുള്ള ഒരു സ്മരണ അത് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അല്ലാത്ത വ്യക്തികൾക്ക് ഉണ്ടാവില്ല. നമുക്കറിയാം, എല്ലാവരും ലാസ്റ്റ് ഏജ് ആവുമ്പോൾ ഏതൊരു വ്യക്തികളായിരുന്നു നമുക്ക് നമ്മളെ ഭൗതിക രീതിയില് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല രംഗങ്ങളും നമുക്കറിയാം. പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും അവരെല്ലാവരും വളരെ കാര്യങ്ങൾ ചെയ്ത് ലാസ്റ്റ് വരുമ്പോ അവര് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അവരെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം ഭഗവാൻ അതും പറയുന്നുണ്ട്, ഈ അസുരന്മാരെ ലാസ്റ്റ് ഞാൻ മരണരൂപത്തിൽ എന്നെ കാണുന്നെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും അവർക്കും കാണാം, പക്ഷെ മരണരൂപത്തിലായിരിക്കും. അതിന് ഹിരണ്യകശിപിന്റെ കാര്യവും കംസന്റെ കാര്യമായാലും രാവണന്റെ ഇതൊക്കെ അവരെ ഒന്നിനും വിശ്വസിക്കാണ്ട് ഞാനാണ് ഭഗവാനെ ധരിക്കുമ്പോൾ അവർക്ക് ലാസ്റ്റ് ഭഗവാൻ മരണമായിട്ടാണ് വന്ന് കാണിക്കുന്നത്. അതാണ് അസുരന്മാർക്കുള്ള പ്രത്യേകത. അത് കാരണം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പതുക്കെ അതിനെ പ്രാക്ടീസ് ചെയ്ത് അൾട്ടിമേറ്റ് നമ്മളെ ലൈഫ് എൻഡ് എത്തുമ്പോ ഭഗവത് സ്മരണയിലേക്ക് നമ്മൾ ഉയരണം. ആ സമയത്ത് ചെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അതിന് ഭഗവാൻ പറഞ്ഞ ആ സമയത്ത് ഞാൻ ആ മരണമായിട്ടാണ് നിങ്ങളെ എടുത്തു വരാ. ആ സമയത്ത് എന്റെ കരുണ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. കാരണം അത്രയും ഒരു ഭക്തനെ സംബന്ധിച്ച് അത് കിട്ടുള്ളൂ. മറ്റുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ കംപ്ലീറ്റ് ഫലം കിട്ടില്ല. ഇത് തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ വേറെ രീതി പറയുന്നത് വെച്ചാൽ ഇപ്പൊ അസുരന്മാര് വധിക്കപ്പെട്ടു, ഇപ്പൊ ഹിരണ്യകശിപായാലും അവരൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞത് ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെട്ടി കഴിഞ്ഞാൽ അവർക്ക് മുക്തി ലഭിക്കുന്ന പറഞ്ഞു. പക്ഷെ അവരെ മുക്തി എന്ന് പറഞ്ഞത് ശരിക്കുമായ ഭഗവാന്റെ സായുജ്യ മുക്തി മാത്രമല്ല, ആ ലെവലിലേക്ക് എത്തുന്നുള്ളൂ. ഭക്തൻ എന്ന് പറയുമ്പോഴാണ് ആ ഗോലോക വൃന്ദാവന അൾട്ടിമേറ്റ് ലോകത്തിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ചിന്തിക്കാം അവർക്ക് മുക്തി കിട്ടില്ലേ. അപ്പൊ ആ മുക്തിയല്ല നമ്മുടെ മുക്തി, അല്ലെങ്കിൽ ഭക്തന്റെ മുക്തി എന്ന് പറയുമ്പോൾ അതിനേലും മുകളിലാണ്.
അവർക്ക് മുക്തി കാരണം അവരുന്ന് ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അത്തരമുള്ള ആത്മീയ അല്ലെങ്കിൽ അത്തരം സുഹൃത്തുക്കൾ അവർക്ക് ലഭിച്ച കാരണം കൊണ്ടാണ് ഭഗവാന്റെ കയ്യിൽ നിന്ന് അവർ വധിക്കപ്പെടുന്നത്. അപ്പൊ നമ്മള് അസുരന്മാരും വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അവരേലും പോക്കണം. ആയ ലെവലിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ അത്തരം ഡേഞ്ചറസ് പൊസിഷനാണ് നമ്മൾ. അത്തരം കർമ്മങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടായിരിക്കാം നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് നമ്മൾ ലൈഫ് എൻഡ് എത്തുമ്പോഴെങ്കിലും ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കാനുള്ള ഇതുണ്ടാണ്. അതാണ് കുലശേഖര മഹാരാജാവിന് പേടി. അത്തരം വലിയ ഭക്തനാണ് കുലശേഖര മഹാരാജാവ്. അപ്പൊ കുലശേഖര മഹാരാജനടക്കം പേടിയാ. കാരണം അവസാനം വരുമ്പോ എനിക്ക് ഓർമ്മക്കുറവുണ്ടാവും, കഫം അസുഖങ്ങൾ ബാധിച്ചിട്ടുണ്ടാവും. അപ്പൊ ഭഗവാന്റെ സ്മരണ എനിക്ക് അങ്ങനെ കിട്ടും. അതാണ് കുലശേഖര മഹാരാജാവിന്റെ സംശയം. അപ്പൊ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ അതീ വരണമെന്ന് വെച്ചാൽ അതാണ് കുലശേഖര മഹാരാജ് പറഞ്ഞു, എനിക്ക് മരണം ഏജ്ഡ് ആവണ്ട, അതിനേലും മുന്നേ തന്നെ എനിക്ക് മരണം കിട്ടട്ടെ, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്ക് അത് നമ്മളെ പോലുള്ളവർക്ക് ചിന്തിക്കാനേ പറ്റില്ല. നമ്മൾ അൾട്ടിമേറ്റ് ആ ലെവലിലേക്ക് ചിന്തിച്ചു പോകണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്ത് ആ സ്മരണയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതിന് പറഞ്ഞ എന്ന നാമജപം തുടരുകയും വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പോഴും നമുക്ക് അതിന്റെ കൃഷ്ണൻ അല്ലെങ്കിൽ നമുക്ക് വിളിക്കാൻ ആരും ഉണ്ടാവില്ല. നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് ദുഃഖം വരുമ്പോഴോ നമ്മൾ മറ്റുള്ളവരെ വിളിക്കില്ല, സന്തോഷം വരുമ്പോൾ ഒരാളും വിളിക്കില്ല, നമ്മൾ തന്നെ എൻജോയ് ചെയ്യും. അതാണ് നമ്മുടെ പ്രകൃതി. അതാണ് അങ്ങനെയാണ് നമ്മുടെ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ മാറ്റം വരുത്തണം എന്നാണ് പറയുന്നത്. ശ്ലോകം 6. യം യം വാസ്മരൻ ഭാവം ത്വജത്തന്യേ കളേവരം തം തം സൗന്ദര്യ സദാ തദ്ഭാവഭാവിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ മരണസമയത്ത് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത് ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കുന്നാണ് പറയുന്നത്. ഇതിനവിടെ പോകുന്നത് അതിനെയാണ് പ്രാപിക്കുന്നത്, ഭഗവാനല്ല പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മൾ മരണസമയത്ത് എന്താ ചിന്തിക്കുന്നത് അതായിട്ട് മാറുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജന്മങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പൊ അല്ലാണ്ട് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തെത്തും. വേറെ എന്തെങ്കിലും സ്മരിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തും നമ്മൾ. അപ്പൊ അത് നമ്മൾ അതിനു വേണ്ടിയാണ് പറഞ്ഞത് നമ്മൾ ഭഗവത് സ്മരണ ഉണ്ടാവണം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിച്ചാണ് മരണപ്രാളത്തിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തിച്ച് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് അപ്പൊ അതിന് നമ്മൾ അറ്റാച്ച്മെന്റ് കംപ്ലീറ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ അത്രയും ലെവലിലേക്ക് എത്തുമ്പോൾ നമുക്ക് അറ്റാച്ച്മെന്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മള് ഭൗതിക ലോകം അങ്ങനെയാണ്. നമ്മളെല്ലാത്തിനും അതിന് മായശക്തി അതിന് നമ്മളെ അതിലേക്ക് വലിക്കും. അത് പറയും നമ്മളെ ചെറിയ കുട്ടികളെ ചോക്ലേറ്റ് കാണിക്കുന്ന പോലെയാണ്. അവർക്കത് അതിന് അത്ര അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പൊ അത് പെട്ടെന്ന് അതിന് മാറാൻ പറ്റില്ല. പക്ഷെ അതിനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കും, ഒറ്റയടിക്ക് പറ്റില്ല അത്. അപ്പൊ അതിന് കുറെ സ്റ്റെപ്പുകൾ ഉണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെ ഉയർന്ന് നമ്മൾ ലാസ്റ്റ് ആയ നാമജപത്തിലൂടെയും മറ്റുള്ള വൈദിക കാര്യങ്ങളിൽ കൂടെയും സാത്വികമായിട്ട് ഉയർന്ന് ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാലും മാത്രമേ ഭഗവാന്റെ സ്മരണ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കും, അപ്പോൾ അതിനെ പ്രാപിക്കുന്നാണ് പറയുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. മരണത്തിന്റെ നിർണായ നിമിഷങ്ങൾ നടക്കുന്നതെന്ന് ഇവിടെ പറയപ്പെടുന്നു. കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. അപ്പൊ ഭഗവാന്റെ സ്മരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവത് പദം പോകും, ഭഗവാന്റെ പദങ്ങൾ പോകും. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസ്ഥ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്തിമ വേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അതാണ് നമ്മൾ അതിനു വേണ്ടി ചെയ്തു കൂട്ടുന്നത്. നമ്മൾ പറഞ്ഞു നമ്മൾ ഈ ജന്മം എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു വഴിയാണ്. ആ വഴി നമ്മുടെ ഇതെല്ലാം നമ്മുടെ അടുത്ത ജന്മം കഴിഞ്ഞ് പിന്നത്തെ ജന്മം കഴിഞ്ഞ് അങ്ങനെ എത്ര ജന്മങ്ങൾ ചിലപ്പോൾ കഴിയേണ്ടി വരും. അപ്പൊ നമ്മളെ പ്യൂരിഫൈ ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ എക്സാം എഴുതണമല്ല, ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ 1ാം ക്ലാസ് 2ാം ക്ലാസ് 3ാം ക്ലാസ് അങ്ങനെ പോണ പോലെ തന്നെ നമ്മള് അടുത്ത ക്ലാസ്സിലേക്ക് വേണ്ടിയാണ് നമ്മൾ ഈ 1ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നതിന് 2ാം ക്ലാസ്സിലേക്ക് നമുക്ക് പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് ലെവലിലേക്ക് എത്തി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാത്വിക ഭാവത്തോട് ജീവിക്കുകയും അങ്ങനെ ആയിക്കാലോ നമ്മൾ അന്തിമ വേളയിൽ ഭഗവാനെ സ്മരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സാന്നിധ്യത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹം ലഭിക്കില്ല. അവിടെ പോയെന്ന്. കാരണം പരമപദം എന്ന് പറയുന്നത് ശരിക്കും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയാലാണോ തിരിച്ചു വരവില്ലാത്തത് അതാണ് പരമപദം. ബാക്കി എല്ലാവർക്കും തിരിച്ചു മാറ്റുള്ള വരവുണ്ടാവും. നമ്മൾ ഏത് സ്വർഗീയ
ഗ്രഹങ്ങളിൽ ഏതിൽ പോയിക്കാലും നമുക്ക് തിരിച്ചു പദം ഉണ്ടാവും. ഭഗവാന്റെ ലോകത്തിൽ നിന്ന് മാത്രം നമുക്ക് തിരിച്ചു വരേണ്ടതില്ല. അപ്പൊ പരമപദം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഏത് സ്ഥലത്തേക്കാലും പോയിട്ട് കഴിഞ്ഞാൽ അവിടെ തിരിച്ചു വരവില്ലാത്തത്, അതാണ് പരമപദം. അതായത് നമുക്ക് ജനന മരണങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അതാണ് ശരിക്കും മുക്തി. അതാണ് മുകുന്ദൻ എന്ന് പറയുന്നത്. മുകുന്ദൻ എന്ന് പറഞ്ഞാൽ മുക്തി. മുകുന്ദന്റെ ബാക്കിയുള്ള ഒരു ദേവി ദേവതകൾക്കും മുകുന്ദൻ എന്നുള്ള പേരിൽ മുക്തിക്കുള്ള കഴിവില്ല. അല്ലെങ്കിൽ അതിൽ കൂടെ ഭഗവാന്റെ പോലെ തന്നെ മുക്തൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരും വരും. പക്ഷെ ഭഗവാന് മാത്രമേ മുക്തി നേടാൻ കഴിയുള്ളൂ. അതായത് ബാക്കി എല്ലാവർക്കും ജനന മരങ്ങളിൽ ചക്രങ്ങളിലുണ്ട്. അപ്പൊ അവർക്ക് അത് തരാനുള്ള കഴിവില്ല. അപ്പൊ ഭഗവാന് മാത്രമേ മുക്തി തരാനുള്ള കഴിവുള്ളൂ. ഭഗവാന്റെ ലോകത്തിൽ മാത്രമേ മുക്തി തരുള്ളൂ. അതിന് മുകുന്ദൻ എന്നുള്ള പേര് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം എത്ര മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഉത്തമമായ മാർഗം. അപ്പൊ മന്ത്രജപത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ നാമത്തിന്റെ ഇമ്പോർട്ടൻസിന് ആ നാമത്തിൽ കൂടെ മാത്രമേ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്മേഷം കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത്. ഇതാ കഥ പറയുന്നതാണ്, നമ്മൾ ഏത് മരണസമയത്ത് നമ്മൾ എന്താ ചിന്തിക്കുന്നത് അതിനെ പ്രാപിക്കും എന്ന് പറയുന്നത് ഭരത മഹാരാജാവിന്റെ കഥയാണ്. ഭരത മഹാരാജാവ് എല്ലാതും വിട്ടിട്ടാണ് ശരിക്കും ആത്മീയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ ആത്മീയ ജീവിതത്തിലേക്ക് കടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് ഒരു മാനിനെ കാണുന്ന അതിനാകർഷണമായിട്ടാണ് അതിനു വേണ്ടി ജീവിതം ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് എന്താണ് അതാണ് ജീവിതം എന്ന് തോന്നി തുടങ്ങുന്ന സമയത്ത് ലാസ്റ്റ് മരണ സമയത്ത് ഭരത മഹാരാജാവ് ആ മാനിനെ പറ്റി ചിന്തിക്കുകയും അങ്ങനെ നെക്സ്റ്റ് ജന്മത്തിലായ മാനായിട്ട് ജനിക്കുകയും ചെയ്യുന്നത്. അതാണ് അതൊരു ചെറിയൊരു പുരാണങ്ങളിലെ ഒരു കഥ റെഫറൻസ് ചെയ്യുന്നത്. അതിന് നമ്മളെ സ്മരണ അടക്കം. അപ്പൊ ഇത്രയും വലിയൊരു ഭരത മഹാരാജന് അങ്ങനെ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മളെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പൊ നമ്മൾ എന്തായാലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അടുത്തത് തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിപ്പിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മങ്ങൾ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ചിട്ട് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്ന നീ എന്നെ പ്രാപിക്കും. അപ്പൊ ആയ പോയിന്റ് തന്നെ അർജുനൻ ആ യുദ്ധം ചെയ്യണം. നിന്റെ കർമ്മങ്ങൾ നീ എന്നിൽ അർപ്പിച്ചിട്ട് നിന്റെ സ്വയമായിട്ട് കർമ്മങ്ങൾ നീ ചെയ്തേ പറ്റുന്നതാണ്. അപ്പൊ സ്വന്തമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ രീതിയിൽ പറയുമ്പോൾ നമ്മൾ വൈദികമായിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താലേ നമ്മുടെ ജീവിതക്രമങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ ഭൗതികയിൽ നമ്മൾ ആത്മീയത കാണണം. എന്നാലേ നമ്മളെ കണ്ടാല് നമുക്ക് ആ മരണ സമയത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അർജുനയുടെ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും സംബന്ധിച്ചോളം പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിന് പിന്തിരിക്കാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അതായത് നമ്മൾ ഇത്രയും പറഞ്ഞു ഓക്കെ ഭഗവാന്റെ കാര്യത്തിലേക്ക് ഞാൻ പോവാം, അതല്ല. നമ്മളെ കർമ്മങ്ങൾ എന്തായാലും നമ്മൾ നിറവേറ്റിയേ പറ്റൂ. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഭൗതിക കർമ്മങ്ങൾ എന്താണ് അതൊക്കെ നമുക്ക് തുടരുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിൽ എപ്പോഴും ഒരു ആത്മീയമായ ഒരു കാര്യങ്ങൾ നമ്മൾ അതിൽ ചേർക്കണം. അല്ലെങ്കിൽ അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പ്രയോറിറ്റി നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കൊടുക്കണം. ബാക്കിയുള്ള നമ്മൾ സപ്പോർട്ടിങ് ആയിട്ട് എടുക്കണം. നമ്മളെ ശരീരം തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് അത് തിരിച്ചാവരുത്. ആത്മാവ് ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതെന്ന് ചിന്തിക്കരുത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രയോറിറ്റി നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ ഉയരും. ഇത് ജീവന് ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകീകരിക്കാനും ഉതകും. കൃഷ്ണ നാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിൽ സംശയമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 8. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതിൽ പറയുന്നത് എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണ് ധ്യാനിക്കുന്നത്, ആരാണ് മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നിൽ മനസ്സ് സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായി എന്നെ പ്രാപിക്കും.
അപ്പൊ ഇതിലെ ഒരു ദൃഢനിശ്ചയത്തിന്റെ കാര്യമാണ്. നമ്മൾ അത്രയും 100% പ്രഭുപാദർ ഇത് പറഞ്ഞു, അത്രയും ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ആ ദൃഢനിശ്ചയത്തിന്റെ ഒരു ഉദാഹരണം പറഞ്ഞത് നമ്മളെ ചിത്രശലഭത്തിന്റെ ഒരു കഥ പറയുന്നുണ്ട്. ചിത്രശലഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശലഭം ആ പുഴുവിൽ നിന്നാണ് ചിത്രശലഭമായി മാറണം. അപ്പൊ അത്ര ആഗ്രഹമാണ് എനിക്ക് ശലഭമായി മാറണം. അപ്പൊ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഒരു ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കണമല്ല. ഒരു പുഴുവിൽ നിന്ന് ഒരു ചിത്രശലഭം നല്ല ഭംഗിയുള്ള ചിത്രശലഭമായി മാറുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് അത്രയും അതുപോലെ ആയിരിക്കണം നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ. അത്രയും നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടായി കഴിഞ്ഞാലോ നമ്മുടെ ഭൗതിക ആത്മീയം അത്രയും ഡിഫറൻസ് ഉണ്ട്. ഒരു പുഴുവും ചിത്രശലഭത്തിനെ പറ്റി നമ്മൾ ഇത് രണ്ട് കാണാത്ത വ്യക്തികളുണ്ടെന്ന് വെക്കുക. ചിത്രശലഭത്തിനെ മാത്രം കണ്ട വ്യക്തിയാണെങ്കിലും പുഴു ഇത് രണ്ടിലുള്ള ട്രാൻസ്ഫോർമേഷൻ അറിയാത്ത ആൾക്കാരെങ്കിൽ അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. പുഴുവിൽ നിന്ന് ചിത്രശലഭം ഉണ്ടാകുന്ന പറഞ്ഞാൽ നമുക്ക് പറയാം അതൊക്കെ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത അത്ര ഡിഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞാണ് ഭൗതികം ആത്മീയത എന്ന് പറഞ്ഞു. അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ പുഴുവിന് ചിത്രശലഭമാവുമെങ്കിൽ, അതായത് അവരെ രണ്ടുപേരും ക്വാളിറ്റി അത്ര ഡിഫറൻസ് ഉണ്ട്. ഒരു പുഴുവിന്റെയും ചിത്രശലഭത്തിന്റെയും ഭംഗിയും ആ രീതിയും ഒക്കെ ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഭൗതികം ആത്മീയതയും. അപ്പൊ ഈ ഭൗതിക ആത്മീയതയിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ പുഴു ചിന്തിച്ച പോലെ തന്നെ അത്രയും രീതിയിൽ ദൃഢനിശ്ചയത്തോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ, അതായത് ആയ ചിത്രശലഭം ഈ ജന്മത്തിൽ തന്നെ വരുന്നത് പോലെ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ കഴിയുന്നുണ്ട്. അത്രയും ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കും എന്നാ പറഞ്ഞു. അപ്പോഴേ നമ്മൾ അതേ രീതിയിൽ ഭഗവാനെ ധ്യാനിക്കുള്ളൂ എന്നാ പറയുന്നത്. അങ്ങനെ ആ മനസ്സിന് ഒരിക്കലും വ്യതിചലിക്കാനുള്ള വ്യതിചലിപ്പിക്കരുത്. അതിനിതിൽ പ്രഭുപാദർ അത്രയും നമുക്കറിയാവുന്ന പോലെ ശരിക്കും പരമപദം പുതുക്കിയിട്ടുള്ള മഹത് വ്യക്തിയാണ്. അപ്പൊ അത് അവന്റെ ഒരു എക്സാമ്പിൾ ആ ഫോട്ടോഗ്രാഫിയിൽ കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. കവിം പുരാണമനുശാസിതാം അനോരണീയമനുസ്മരേദ്യഃ സർവസ്യ സാകാരമചിന്യം അരൂപമാദിത്യവർണം തമസഃ പരസ്താത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവജ്ഞനും ആദിപുരുഷനും സർവ നിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെ പരിപാലകനും ഭൗതിക അനുമാനങ്ങൾ അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദ്യ തേജസ്സുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എന്താണെന്ന് ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരണം. അങ്ങനത്തെ വിശ്വാസം നമുക്ക് ഉണ്ടാവണം. എന്നാലേ നമുക്ക് ഭഗവാനെ കംപ്ലീറ്റ് ആരാധിക്കാൻ പറ്റുള്ളൂ. ആ സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും. അപ്പൊ അണുവിനേക്കാൾ ചെറുതെന്ന് പറഞ്ഞില്ല, നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞത് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ കേശത്തിന്റെ മുടിയുടെ ഒരു അഗ്രത്തിന്റെ 10,000-ൽ ഒരു അംശമാണ് ശരിക്കും പറഞ്ഞത് നമ്മളെ ആത്മാവിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. ഇപ്പൊ അതിന് പറയുമ്പോ ജസ്റ്റ് ജനറൽ ആയിട്ട് പറയുമ്പോ അപ്പൊ അതിലാണ് പരമാത്മാവ് ഇരിക്കുന്നത്. ആ ആത്മാവിന്റെ ഉള്ളിൽ തന്നെ പരമാത്മാവും കൂടി ഇരിക്കുന്നത്. അപ്പൊ ആ പരമാത്മാവിന് ഇതിനെല്ലാത്തിനും കൺട്രോൾ ചെയ്യണം. ഈ ആ പരമാത്മാവ് തന്നെയാണ് ജീവവർഗങ്ങളെ എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കഴിവ്, ആ ഒരു ജ്ഞാനം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ഭഗവാനിലേക്ക് നമുക്ക് കംപ്ലീറ്റുമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും. അത്രയും സർവജ്ഞനാണെന്ന്, അത്രയും ആയ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ തന്നെ ഭഗവാനാണ് അൾട്ടിമേറ്റ്. അതില്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള നമുക്ക് അത്രയും ദൃഢമായിട്ടുള്ള നിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച കിട്ടുള്ളൂ. അത് പറഞ്ഞില്ല, ചിത്രശലഭമായ പുഴുവിൽ നിന്ന് ചിത്രശലഭമായി മാറുന്ന അത്രയും ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഇതിൽ പറഞ്ഞ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ശക്തി നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. അതിന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു മണ്ണീരനെ എടുത്തിട്ട് നമ്മളിപ്പോ കാണുന്നത് കാര്യമായിട്ട് ചിന്തിക്കാൻ അടക്കാൻ പറ്റില്ല. ഇവിടെ മൊബൈൽ ഉണ്ട്, അത് നമ്മൾ ചെറിയ എക്സാമ്പിൾ ആണ്. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത അത്രയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് ഭഗവാനിലുള്ള വിശ്വാസം കൂടുള്ളൂ. ആ വിശ്വാസം കൂടിക്കഴിഞ്ഞാലോ ആ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് ആത്മീയമായിട്ട് ഉയർച്ച ലഭിക്കുള്ളൂ. അപ്പൊ ആ ദൃഢനിശ്ചയം, അതുകൊണ്ട് ഭഗവാന്റെ രൂപം ശരിക്കും നമ്മൾ മനസ്സിൽ കണ്ടിട്ട്, അതുപോലെ തന്നെ ജപം ചെയ്യുമ്പോൾ നമ്മൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആദ്യം ജപം ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഓർമ്മ വരും. അപ്പൊ ഭഗവാനോട് ആകപ്പാടെ പ്രാർത്ഥിക്കാനുള്ള എനിക്ക് ജപം ചെയ്യേണ്ട സമയത്ത്, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തെങ്കിലും എനിക്ക് ഭഗവാന്റെ രൂപം കാണാനുള്ള ശക്തി തരട്ടെ, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തുടങ്ങേണ്ടത് തന്നെ. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് നമുക്ക് ആദ്യമൊന്നും കിട്ടൂല. ആദ്യത്തെ പല ഇതെങ്കിലും അതിന് ശരിക്കും പറഞ്ഞ 16 മാല ജപിക്കണം. നമ്മൾ ഇതിൽ പറയും മിനിമം 16 മാലെങ്കിലും നമ്മൾ ജപിക്കണം. ഒരു മാല എന്ന് പറഞ്ഞത് 108 മണികളുള്ളതാണ്. ഒരു മണിയിൽ തന്നെ 16 മന്ത്രങ്ങളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ 16 അക്ഷരങ്ങളാണ്. അപ്പൊ 16 അക്ഷരങ്ങൾ കൂടി ചേരുമ്പോഴാണ് ഒരു മന്ത്രമാണ്. ആ മന്ത്രം എന്ന് പറഞ്ഞാൽ അതുപോലത്തെ 108 മന്ത്രം നമ്മൾ ചെയ്യണം. അതിന് 102 മന്ത്രം ചെല്ലുമ്പോഴാണ് ഒരു മാല ആവണം. അങ്ങനെ 16 മാല ചെല്ലണം എന്നാണ്. അത് മിനിമാണ്. മനസ്സിലായി? ആ മിനിമം ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് കുറച്ചെങ്കിലും നമ്മൾ ചെയ്യണതിന്റെ ചിലപ്പോ ഒരു ജപെങ്കിലും ഒരു ഭഗവാന്റെ ഒരു നാമെങ്കിലും പ്യൂർ ആവുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴോ നമുക്ക് ഭഗവാൻ അത് നമ്മളെ മന്ത്രങ്ങൾ ചെയ്യണ സമയത്ത് നമ്മൾ കേൾക്കണം എന്ന് പറഞ്ഞു. അതിന് ശരിക്കും അതിനും പ്രഭുപാദ് പറഞ്ഞത് അത് നമ്മൾ മെഡിറ്റേഷൻ തന്നെയാണ്. അപ്പൊ മെഡിറ്റേഷൻ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കോൺസെൻട്രേഷൻ കൂടണം. നമ്മൾ ജപം ജപിക്കുന്ന സമയത്ത് ശ്രവണത്തിൽ കൂടെ കേൾക്കണം. അപ്പൊ ശ്രവണത്തിൽ കൂടെ നമ്മൾ മനസ്സിലേക്ക് വരികയും മനസ്സിലുള്ള അതീന്ദ്രിയ ജ്ഞാനം കിട്ടുകയും അങ്ങനെ മനസ്സ് പരിശുദ്ധമാവുകയും ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പൊ അതിനാ ജപത്തിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ ആകർഷണമാണ്. അത്ര ഹരേ എന്ന് പറയുമ്പോൾ അത് ആന്തരിക സംഖ്യയാണ്. ഇപ്പൊ നമ്മൾ രാധാറാണിനായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത്. രാമ എന്ന് പറയുമ്പോൾ ശരിക്കും ബലരാമനെയാണ്, ഭഗവാന്റെ തന്നെ വിസ്തരണമായ രാമനാണ് അത്. അപ്പൊ അങ്ങനെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഡെഫിനേഷൻസ് വരുന്നത്. അപ്പൊ ഈ മന്ത്രം എന്ന് പറയുമ്പോൾ ഒരു സീക്വൻസ് ഉണ്ട്, അതിലൊരു അതീന്ദ്രിയ നാദമുണ്ട്. അപ്പൊ ആ സീക്വൻസിലൂടെ വരുമ്പോഴാണ് അതൊരു കണക്ഷൻസ് ആണ് ഭഗവാനായിട്ടുള്ളത്. അതിന് ഈ നാമത്തിന്റെ ഇത്രയും 16 മന്ത്രത്തിന്റെയും കൂടെ കണക്ഷൻസ് വരുന്നു. വേറെ ഏതൊരു മന്ത്രത്തിലായാലും നിങ്ങൾ നോക്കിയാലും അതിന് മുകളിൽ ഫ്രണ്ടിൽ ഓങ്കാരം ഉണ്ടാവും. പക്ഷെ ഈ മന്ത്രത്തിൽ മാത്രം ഓങ്കാരം ഇല്ല. അപ്പൊ ഇത് തന്നെ ഓങ്കാരത്തിന് ഈക്വലൈസ് ചെയ്യണ മന്ത്രമാണ്. അതാണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. അതാണ് നമ്മൾ ഈ മഹാമന്ത്രം ചെയ്യേണ്ടത്. ഈ മന്ത്രത്തിൽ തന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന രാമ എന്ന് പറഞ്ഞ മന്ത്രം 1000 സഹസ്രനാമങ്ങൾക്ക്, ഭഗവാന്റെ നമ്മൾ സാധാരണ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നുണ്ടാവും, 1000 മന്ത്രങ്ങൾക്ക് തുല്യമാണ് ഒരു രാമമന്ത്രം എന്നും അതുപോലെ തന്നെ 3 രാമമന്ത്രങ്ങൾ തുല്യമാണ് ഒരു ശ്രീകൃഷ്ണൻ നാമം എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ. അപ്പൊ 1000 സഹസ്രനാമങ്ങൾ ചൊല്ലണതിന് തുല്യാണ് നാമ രാമ എന്ന് വിളിക്കുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് രാമ എന്നുള്ള നാമത്തിനുണ്ട്. ഓരോ നാമത്തിന് അതിന് നാമരൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത് ഇവിടെ. അപ്പൊ നമ്മൾ അതാണ് നമ്മുടെ കലിയുഗത്തിലെ നാമരൂപത്തിലാണ് അവതരണം. അതിന് നാമത്തിന് നമ്മൾ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മളെ മന്ത്രങ്ങൾ ശരിക്കും പറയാം, മന്ത്രങ്ങൾ ജപിക്കുന്ന വ്യക്തികൾ അത്രയും പരിശുദ്ധമായി കഴിഞ്ഞാൽ അവർക്ക് മന്ത്രദൃഷ്ടാക്കൾ എന്ന് പറയാം, മന്ത്രങ്ങളെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് അതീന്ദ്രിയ ലെവൽ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ലെവലിലേക്ക് ഭഗവാനെ മനസ്സിലാക്കുമ്പോഴോ നമുക്ക് ആയ ശാശ്വതമായ ശക്തി എന്താണെന്നും അതിലേക്ക് നമുക്ക് ഉയരാനും കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞു. ഇപ്പൊ ബ്രഹ്മാവ് ശരിക്കും ഭഗവാനെ കാണുന്നത് ആയ നാരായണ രൂപത്തിലാണ്. ഇതുപോലെ തന്നെ പരമശിവൻ കാണുന്നത് ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലാണ്. അപ്പൊ അത് ഓരോ ലെവലില് ഉണ്ട്. അതായത് നമ്മൾ കാണുന്നത് അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിന് ഓരോ ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ രൂപം കൊടുക്കുന്നത്. ആ ഭക്തൻ അതാണെന്ന് വെച്ചാൽ ആ രൂപം കൊടുക്കും. ഇപ്പൊ ഹനുമാന സ്വാമിനെ സംബന്ധിച്ച് ശരിക്കും ദാസര് ശ്രീരാമസ്വാമിയുടെ രൂപമാണ് ഇഷ്ടം, ശ്രീരാമനെ ഇഷ്ടം. അതിന് ഒരു ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തന് വേണ്ടിയിട്ടുള്ള ഭഗവാൻ, അതിന് ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത്. ആ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ രൂപങ്ങളും ഒരേ ലീലകളും പ്രവർത്തിക്കുക ചെയ്യുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 10. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭൃഗുർമധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മരണസമയത്തെ യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത്സ്മരണം ചെയ്യുന്നവർ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇതില് യോഗ അത് വളരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. യോഗ എന്ന് പറയുമ്പോൾ ഭക്തനെ സംബന്ധിച്ച് യോഗനിഷ്ഠ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ അതായത് പറഞ്ഞാൽ നമുക്കറിയാം അഷ്ടാംഗ സിദ്ധി, അതല്ലെങ്കിൽ അഷ്ടചക്രങ്ങൾ എന്ന് പറയും ഇതിൽ വരുമ്പോ. അപ്പൊ അഷ്ടചക്ര അതൊക്കെ അഭ്യസിച്ചവർക്കോ അതിന്റെ ക്വാളിറ്റി കിട്ടും. അവർക്കാണ് പ്രാണവായുവിനൊക്കെ മധ്യത്തിൽ പിടിച്ചു നിർത്താനുള്ള ശക്തികൾ കൂടുതൽ കിട്ടുള്ളൂ. അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തിയുദ്ധ സേനം വരുമ്പോ അത് ഓട്ടോമാറ്റിക് ആയിട്ട് അതിൽ കിട്ടും. അവരത് യോഗ്യ വിദ്യയിലൂടെ നേടിയിടുന്നു. ഭക്തൻ എന്ന് പറയുമ്പോ അത് ഇത് ചെയ്യുന്നതോടുകൂടി അതിലേക്കൂടെ ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ വ്യക്തി തീർച്ചയായിട്ടും ഭഗവാനെ അതായത് പരമപുരുഷനെ പ്രാപിക്കും എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വേറെ ഇതെന്ന് പറയുന്നത് ചില സമയത്ത് നമുക്ക് ചില വീഴ്ചകൾ വരുന്നതാണ്. അതായത് ഈവൻ അത് ഭക്തന്മാർക്ക് അടക്കമായ വീഴ്ചകൾ വരുന്ന പറയുന്നത്. അപ്പൊ ഇതില് ജസ്റ്റ് മതജീയ കഥയുടെ സ്റ്റാർട്ടിങ് ഓർമ്മ വരുന്നുണ്ടോ? ഞാൻ വിട്ടുപോയി.
അജാമിള മോക്ഷം. അജാമിള. താങ്ക് യു മാതാജി. അജാമിളന്റെ കഥയാണ്. അജാമിളന്റെ കഥ എന്ന് പറഞ്ഞാൽ അജാമിളൻ വളരെ നല്ലൊരു ബ്രാഹ്മണനായിരുന്നു. വളരെ സാത്വികമായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതിന് നമ്മൾ കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവിലേക്ക് പോവരുത്. നമ്മൾ സത്സംഗം വേണമെന്ന് പറഞ്ഞത് നമ്മൾ ഒരിക്കലും ഒരിക്കലും ഭക്തരല്ലാത്ത കൂട്ടുകെട്ട് എന്ന് പറയില്ല, നമ്മൾ അതിലേക്ക് പോകരുത്. ഇതിപ്പോ ഇതേപോലെ തന്നെ ഒരു എക്സാമ്പിൾ അജാമിളന്റെ കഥ പുരാണങ്ങളിൽ നിന്നുള്ളതാണ്. അജാമിളൻ ഇതേപോലെ തന്നെ നല്ല സാത്വികമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. നല്ല ബ്രാഹ്മണീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വനത്തിൽ വെച്ചിട്ട് അദ്ദേഹം ഇതിങ്ങനെ ഒരു സ്ത്രീയെ കാണുകയും പിന്നെ മനസ്സ് അതിൽ പോവുകയും അങ്ങനെ അജാമിളിന് ദുഷിച്ച ശീലങ്ങൾ വരികയും ചെയ്യണം. അങ്ങനെയാണ് പിന്നെ മരണസമയത്ത് സംഭവിക്കുന്ന സമയത്ത് അത്രയും ദുഷിച്ചു കഴിഞ്ഞ സമയത്ത്. പക്ഷെ അതിന് ഭഗവാന്റെ കൃഷ്ണ എന്നുള്ള വേടിന്റെ ഭാര്യയാണ്. ഇപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞില്ലേ, ഇപ്പൊ കൃഷ്ണ എന്ന് പറഞ്ഞത് അത്തരം പാപങ്ങൾ നശിപ്പിക്കാനുള്ള ഒരു ശക്തി ഉണ്ടെന്ന് പറയുന്ന ഒരു കഥയാണത്. അപ്പൊ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കഥയാണ്. അങ്ങനെ മരണസമയത്തടുത്ത് അപ്പൊ എന്തോ ഒരു പുണ്യജന്മം കൊണ്ട് ഇതേപോലെ തന്നെ അതിന് അജാമിളിന്റെ ഒരു മകനെ പേര് കൊടുത്തിട്ടുള്ളത് കൃഷ്ണ എന്നായിരുന്നു. അങ്ങനെ മരണസമയത്ത് ഇതേപോലെ തന്നെ യമകിങ്കരന്മാര് വരും. കാരണം മരിച്ചു കഴിഞ്ഞ് യമകിങ്കരന്മാരാണ് വരാം. യമകിങ്കരന്മാര് കൊണ്ടുപോകണം നമ്മളെ പൃഥ്വിലോകത്തിലേക്ക് യമന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏത് ജന്മങ്ങൾ തരേണ്ടതെന്നൊക്കെ ഏത് ശരീരങ്ങൾ തരണമെന്ന് നിശ്ചയിച്ചിട്ട് അതിനനുസരിച്ചുള്ള ശരീരങ്ങളൊക്കെ തരണം. അപ്പൊ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് യമകിങ്കരന്മാര് വരുന്ന യമകിങ്കരന്മാര് കൊണ്ടുപോകുന്ന സമയത്ത് ഭയത്തില് ശരിക്കും അജാമിളൻ കൃഷ്ണ മകനെ വിളിക്കുകയാണ്. മകനെ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകനെയാണ് വിളിക്കണത്. പക്ഷെ ആ വിളിയോടുകൂടി ശരിക്കും പാപകർമ്മങ്ങൾ കുറെ അകന്നു പോവുകയും അങ്ങനെ ആ സമയത്ത് ആ കൃഷ്ണ എന്നുള്ള വേട് ഒറ്റ ഭഗവാന്റെ ശബ്ദം കാരണം കൊണ്ട് പിന്നെ വിഷ്ണു പാതകരാണ് വരുന്നത്, വിഷ്ണു പാഷ്ടകരാണ് വരുന്നത്, അവര് വരുന്നത്. അങ്ങനെ ഇവര് തമ്മിലുള്ള ഒരു ഇതാണ്. അപ്പൊ പറയുന്നത് ഇത് ഭഗവാൻ നേരിട്ട്, കാരണം ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിന്റെ ഒരു ബലാണ്. അങ്ങനെ അജാമിളിന് ആ മോശം കിട്ടുന്നത്, അതിന് അജാമിള മോശം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വാര്യണം ഭഗവാൻ കൃഷ്ണ എന്നുള്ള വേട്. അപ്പൊ അതിന് നമ്മുടെ ചെറുപ്പകാലത്തിന് പല സ്ഥലങ്ങളിലും നമുക്കറിയാം പലരും കൃഷ്ണ എന്നുള്ള പേരിടാൻ. കാരണം ഭഗവാന്റെ നാമത്തിന് അതിനൊരു ആകർഷണം ഉണ്ട്, അത് അത്ര ഇമ്പോർട്ടൻസ് ആണ് അതിന് കൃഷ്ണ. അപ്പൊ കൃഷ്ണ എന്നുള്ളൊരു വേടിന്റെ പവറാണ് ഈ കഥയിൽ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു അജാമിള മോഷം എന്ന് പറഞ്ഞ ഒരു കഥയാണത്. ഹരേഷ്ണ മന്ദേജ്. ശ്ലോകം 14. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠനെ ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഇത് തന്നെ ഇത് അതിന്റെ തന്നെ റിപ്പീറ്റേഷൻസ് ആണ്. കാരണം ഒരു ഭക്തൻ എന്താണെന്നും ആ ഭക്തൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. ആ പരമഭയം പ്രാപ്തി ലഭിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ശ്ലോകം 15. മാമുപ്യേത പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മാനാ സംസിദ്ധിം പരമാം ഗതാഃ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണ നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണമായ അസ്ഥിരവുമായ ഈ ലോകത്ത് തിരിച്ചു വരുന്നില്ല. അപ്പൊ അതെന്നെ പറഞ്ഞു, പുനർജന്മം ഇല്ലാത്ത ലോകം അതിന് നമുക്ക് വേണ്ടത്, അതിന് ശാശ്വതമായ ലോകം. അത് അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭക്തിയോഗം കൊണ്ട് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ അവര് തീർച്ചയായിട്ടും പിന്നെ ഈ ലോകത്തിലേക്ക് ദുഃഖപൂർണമായതും അസ്ഥിരവുമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് പറയുന്നത്. ഹരേഷ്ണ. ശ്ലോകം 16. ആ ബ്രഹ്മഭുവനാലോകോ പുനരാവർത്തിനോ അർജുന മാമുപ്യേത്യ തു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി. അപ്പം അതായത് ഭൗതിക ലോകത്തിലെ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമായുള്ളത് വരെ ഓരോ ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് അവിടെ. കുന്തിപുത്രന്റെ പരമതത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അപ്പൊ ഭൗതിക ലോകത്തിന്റെ ഒരു വിവരണമാണ് ഇതിൽ പറഞ്ഞത്. ഭൗതിക ലോകം എന്ന് പറഞ്ഞത് എപ്പോഴും അത് ഈവൻ ബ്രഹ്മലോകം തൊട്ട് ഏറ്റവും അധമമായ ലോകം വരെ ആ ലോകത്തിൽ ഓരോ ഗ്രഹത്തിനും
ജനന മരണങ്ങൾ വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അതിന് നമ്മ പാപം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ താഴ്ന്ന ലോകത്തിലേക്ക് പോകും. അതിന്റെ അർത്ഥം താഴ്ന്ന ലോകത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്റ്റോപ്പ് ആവുന്നില്ല. അവിടെ നിന്ന് നമുക്ക് എന്താ സംഭവിക്കുന്നത്, അവിടുത്തെ പണിഷ്മെന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ജന്മങ്ങളിലത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുകളിലേക്ക് ഉയർച്ച കിട്ടും. അതേപോലെ തന്നെ അതായത് നമ്മുടെ പാപകർമ്മങ്ങൾ തീരും അവിടെ വെച്ചിട്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് പുണ്യകർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പുണ്യകർമ്മങ്ങൾ മുകളിലേക്ക് പോകും. അവിടെ ചെന്ന് അത് തീരുമ്പോൾ നമ്മൾ താഴത്തേക്ക് വരും. അപ്പൊ ഇതിങ്ങനെ ആ ജനന മരണങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളൊരു കർമ്മം ചെയ്യും, അതിന്റെ മുകളിൽ വേറൊരു കർമ്മം ചെയ്യും, അത് താഴത്തേക്കോ മുകളിലേക്കോ ഓവറാൾ നോക്കിയിട്ട് പുണ്യാണെന്ന് വെച്ചാൽ പുണ്യത്തിൽ പോകും. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഫലം ലഭിക്കും. പാപം ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഫലം കിട്ടും. ഇത് രണ്ടുകൂടെ മിക്സ് ചെയ്യാൻ പറ്റില്ല. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റിന്റെ ശിക്ഷ കിട്ടും, നല്ലത് കഴിഞ്ഞാൽ നല്ലതിന്റെ ശിക്ഷ കിട്ടും. പക്ഷെ ഇത് രണ്ടും മാറ്റാൻ പറ്റുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ഭഗവാന് മാത്രമേ പുണ്യ പാപങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പാപം ചെയ്ത് കഴിഞ്ഞാൽ പാപത്തിന്റെ ഫലം, പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ പുണ്യത്തിന്. ഈ ബ്രഹ്മലോകം അല്ലെങ്കിൽ ഈ ജനന മരണം എന്ന് പറയുമ്പോ നമ്മൾ അത്രയും വലുതാണ്. അത് നമുക്ക് ഞാൻ കുറച്ച് ക്ലാസ്സിൽ മുന്നേ പറഞ്ഞ പോലെ തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ കലിയുഗം എന്ന് പറഞ്ഞാൽ 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദിവസം. അതിൽ 5,000 വർഷമായിട്ടുള്ളൂ നമ്മള്. അപ്പൊ 4,32,000 വർഷമാണ് കലിയുഗം എന്ന് പറഞ്ഞു. അതിന്റെ ഇൻറ്റു 2 ഏകദേശം 8,64,000 വർഷമാണ് നെക്സ്റ്റ് ദാപരയുഗം. അതിന്റെ അപ്പൊ 4.32 ഇൻറ്റു 3 അതായത് 12,96,000 വർഷമാണ് ത്രേതായുഗം. അതേപോലെ തന്നെ 17,28 അതായത് 14,28,000 വർഷമാണ് ശരിക്കും സത്യയുഗത്തിന്റെ. ഇതെല്ലാം കൂട്ടുമ്പോ കിട്ടുമ്പോഴാണ് ഏകദേശം 41,22,020,000 വർഷം ഉണ്ട്. അത്രയും വർഷം ഇൻറ്റു 1000 അതാണ് ശരിക്കും ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ഒരു പകല്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, അത്രയും ജന്മങ്ങളുണ്ട് നമ്മൾ ഈ ബ്രഹ്മലോകം. അത് ഭഗവാന്റെ അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് ഇൻറ്റു 100 അത്രയും വർഷമാണ് നമ്മ ഈ ലോകത്തിൽ കിടന്ന് കറങ്ങുന്നത്. അതാണ് പുനരാവർത്തിന. ഇത്രയും വർഷം അതായത് നമുക്ക് ഇമേജ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല എത്ര വർഷം ഉണ്ടെന്ന്. നമ്മൾ സാധാരണ ജീവിച്ച് 70 മാക്സിമം 60 70 80 മാക്സിമം 90 അതിൽ കൂടുതൽ നമുക്കില്ല. അപ്പൊ നമ്മളെ കാലത്തായിരിക്കും നമ്മൾ എത്ര ജന്മങ്ങളായിരിക്കാം ബ്രഹ്മാവിന്റെ ഒരു ദിവസം ബ്രഹ്മാവിന്റെ ആയുസ്സിൽ എത്ര ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും. അതിന് പറഞ്ഞ ഈ പുനരാവർത്തനാർജുന ഇതിൽ കിടന്ന് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പൊ അത് തന്നെ എന്ന് പറയുന്നത് ഈ ബ്രഹ്മാവിന്റെ ഇത്രയും ഒരു കാലം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അകല്യാണ് കൽപ്പം എന്ന് പറയാം. നമ്മളിപ്പോ പറഞ്ഞില്ല 1000 ചതുർയുഗങ്ങളാണ്. 4 യുഗങ്ങളോട് കൂട്ടുമ്പോ കിട്ടുന്ന സംഖ്യയാണ് 43,20,000 വർഷമാണ്. അതേ ഇൻറ്റു 1000 മനസ്സിലായി. അപ്പൊ അതേ ഇൻറ്റു 1000 അതാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. അതിനാണ് കൽപ്പാന്തര കാലം എന്ന് പറയുന്നത്, കൽപ്പം എന്ന് പറയുന്നത്. ഇൻറ്റു 2 എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസമായി. അതുപോലെ ഇൻറ്റു 365 എന്ന് പറയുമ്പോഴാണ് ഒരു വർഷമാണത്. ഇൻറ്റു 100 എന്ന് പറയുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ആയുസ് വരുന്നത്. അപ്പൊ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഖ്യയാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. ആ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് സമുദ്രത്തിന്റെ ഒരു കുമിള പോലെ ഉള്ളത്. അതായത് ശരിക്കും ഭഗവാൻ കാരണവദേശ വിഷ്ണു ായ സമുദ്രത്തിന്റെ ഒരു കുമിള പോലെ. ആ കുമിളകൾ വരുന്നു പോകുന്നു, അത്രയും സമയമുള്ളത്. അപ്പൊ ആ കാലത്ത് ചക്രത്തിന്റെ ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ അത്രയും ഇതുണ്ട്. അപ്പൊ അത്രയും കാലങ്ങളിലാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് കറങ്ങണമെന്ന് പറഞ്ഞു. അതിന് പറഞ്ഞ ആ ബ്രഹ്മ ഭുവനലോക പുനരാവർത്തനാർജുന എന്ന് പറയുന്നത്. ഇങ്ങനെ പുനരാവർത്തന ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ജന്മങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യും, താഴത്തേക്ക് മുകളിലേക്ക് പോകും. തെറ്റായി ചെയ്ത് താഴത്തേക്ക് പോകും. അവിടെ ചെന്ന് അത് കുറച്ച് കഴിയുമ്പോ ഓക്കെ നമ്മൾ പണിഷ്മെന്റ് കിട്ടിയപ്പോൾ അവിടുത്തെ കഴിയുമ്പോ മുകളിലേക്ക് പോരും, പിന്നെ പോകും. പിന്നെ അങ്ങനെ ലാസ്റ്റ് ഒരു ജന്മം കിട്ടും. അവിടെ നിന്നാണ് ശരിക്കും ജന്തുക്കളായിട്ട് ജനിക്കണേ. ജന്തുക്കളിൽ നിന്നാണ് ലാസ്റ്റ് വെരിഫൈ ചെയ്തിട്ടാണ് മനുഷ്യനായിട്ട് ജനിക്കണത്. മനുഷ്യൻ ചെയ്ത് മനുഷ്യന്റെ അല്ലാതായിട്ട് സ്വഭാവങ്ങൾ കാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജന്തുവിന്റെ സ്വഭാവം കാണിക്കുമ്പോൾ ജന്തുവിലേക്ക് പോകും. അതിന് ആത്മീയമായിട്ടില്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ലോകങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ അവിടെ നമുക്ക് ശരിക്കും പറഞ്ഞ ചന്ദ്രനിലും സൂര്യനിലും ഒക്കെ ജീവാത്മാക്കൾ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാക്ക് നമുക്ക് കാണാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള അതീന്ദ്രിയമായിട്ടുള്ള ശക്തി ഇല്ലാത്തവരുണ്ട്. അവർക്ക് അവരുടെ
ഭഗവാനുള്ള സ്വരൂപമുണ്ട്, അവർക്ക് അതിന്റെ ജീവാത്മാക്കളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതിന് പറഞ്ഞു. അപ്പൊ അത് മുകളിലത്തുള്ള ലോകങ്ങളിൽ, ഇത് മുഴുവൻ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങണം. അതിന് പറഞ്ഞു, കുന്തിപുത്ര എന്റെ പരമപദത്തിൽ എത്തിയവനാവട്ടെ, പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. കാരണം ഈ ഭൗതിക ലോകം ബ്രഹ്മാവ് തൊട്ട് ലാസ്റ്റ്, ബ്രഹ്മലോകം തൊട്ട് ഏറ്റവും ലാസ്റ്റുമായിട്ടുള്ള അധോലോകം വരെയുള്ള എല്ലാത്തിനും വിട്ടു കഴിഞ്ഞാലോ ഭഗവാന്റെ ലോകാവുള്ളൂ എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 21. അവ്യക്തോ അക്ഷര ഇത്യുക്തസ്തമാഹു പരമാംഗതി യം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്തിസ്ഥാനമെന്ന് പറയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നെ മടങ്ങി വരാത്തതും അല്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമത്തെ പറ്റി ഭഗവാൻ ഒന്നും കൂടെ പറഞ്ഞു തരാണ്. കാരണം വേദാന്തികൾക്ക് അവ്യക്തമാണ്. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അവർക്ക് തന്നെ മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് നശിക്കാത്ത അക്ഷയം എന്നും വിശേഷം പ്രാപ്തസ്ഥാനം എന്നറിയപ്പെടുന്ന ഒരിക്കൽ എത്തിച്ചേർന്ന്. അപ്പൊ എന്താ പറയാ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാന്റെ രൂപം തന്നെ മറ്റുള്ള ദേവകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഭഗവാന്റെ രൂപം, അല്ലെ? ബാക്കിയുള്ള ദേവന്മാരിലെല്ലാവരും ശാസ്ത്രമുണ്ട്. ഒരു ബുക്ക് നമുക്കറിയാം, കൈ നോക്കുമ്പോൾ അറിയാം, ആയുധം ഉണ്ടാവും, മാല ഉണ്ടാവും, ജപമാല ഉണ്ടാവും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും എല്ലാ ദേവകളും. പക്ഷെ ഭഗവാന് മാത്രം ഇതൊന്നുമില്ല. അപ്പൊ അതാണ് ഭഗവാൻ മറ്റുള്ള ദേവകളിൽ നിന്ന് വ്യത്യസ്തം എന്ന് മനസ്സിലാക്കേണ്ട പോയിന്റ്സുകൾ. ഇതൊക്കെ ഭഗവാന്റെ കയ്യിൽ ഒന്നുമില്ല, അകപ്പാടെ ഒരു ഓടക്കുഴൽ മാത്രമേ ഉള്ളൂ. ശ്യാമസുന്ദരനാണ്, മയിൽപ്പീലി ഉണ്ടാവും, മഞ്ഞ മാല ഉണ്ടാവും, മഞ്ഞ ഉടയാടുകൾ ഉണ്ടാവും. ഇതാണ് ഭഗവാന്റെ ഒരു രൂപം തന്നെ. അതാണ് അൾട്ടിമേറ്റ്. പക്ഷെ അപ്പൊ ഞാൻ വേറെ ഭൗതികമായിട്ട് പറയുന്ന വെച്ചാൽ ഞാൻ പ്രൈം മിനിസ്റ്ററിന്റെ ടേബിളിൽ ഒന്നും ഉണ്ടാവില്ല, ബാക്കിയുള്ള ടേബിൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ടാവും. കാരണം അത് പെർഫെക്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഭഗവാന്റെ കയ്യിൽ ഒന്നുമില്ല, പക്ഷെ ഭഗവാനെ എല്ലാതും കൺട്രോൾ ചെയ്യുന്നത്. അതാണ് വേണു കണന്തം ഭഗവാന്റെ വേണുവിന്റെ ഗാനം തന്നെയാണ് എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്നത് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്തരം മനസ്സിലാക്കേണ്ടതുള്ളൂ, ഭഗവാന്റെ ലോകം അൾട്ടിമേറ്റ്. അതിന് ഭഗവാൻ മറ്റുള്ള ദേവകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതാണ് ഭഗവാന്റെ കയ്യിൽ ഒരു ആയുധമില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിൽ വേറെ എല്ലാ ദേവകളും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരായുധങ്ങളും ഓരോ ശാസ്ത്രങ്ങളും എല്ലാം ശാസ്ത്രത്തിനനുസരിച്ചാണ്, അല്ലെ? ജപമാലകളൊക്കെയാണ്, ഭഗവാന്റെ കയ്യിൽ ഒരു ജപമാല ഇല്ല. അപ്പൊ അതാണ് അൾട്ടിമേറ്റ്. അതിന് ഭഗവാന് നമ്മള് മുകുന്ദൻ എന്ന് പറയുന്നത്. അപ്പൊ മുക്തി നമുക്ക് തേടിത്തരുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അതിന്റെ പവർ ഇല്ല. എല്ലാതും ഭഗവാനാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 28. യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞു, ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ അൾട്ടിമേറ്റ് ഇതാ പറയുന്നത്. കാരണം ഈ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ, അപ്പൊ അതിൽ നിന്ന് കിട്ടണ പുണ്യം അത് നഷ്ടപ്പെടില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ പഠിച്ച് അപ്പൊ അതിന്റെ പുണ്യം കിട്ടും, ഭക്തിമാർഗം കിട്ടും, അതിന്റെ പുണ്യം കിട്ടും. ഇനി ഇത് ഭക്തിമാർഗം മാത്രം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതിന് പറഞ്ഞു, അതിന് ഭക്തിക്ക് മറ്റുള്ളതിന് ഇപ്പൊ ജ്ഞാന, കർമ്മ, യോഗ ഇതിന്റെ എല്ലാ പുണ്യങ്ങളും ഡയറക്റ്റ് ആയിട്ട് കിട്ടും. അല്ല അത് ചെയ്താലും അത് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രം കിട്ടും, ഇത് ചെയ്ത് ഇത് രണ്ടും കിട്ടും. അതിന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ഭഗവാൻ ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാ സ്ഥലവും വൃന്ദാവനം എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചെയ്യും, പ്രവർത്തിക്കുകയും ദേശകാല അതൊന്നും ആൾക്ക് പ്രത്യേകത ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ മാത്രമായിട്ട് ചിന്തിച്ച് നടക്കുമ്പോൾ ദേശത്തിനും കാലത്തിനും ഒരു പ്രത്യേകത ഉണ്ടാവില്ല. അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോഴാണ് ശരിക്കും ഒരു ഭക്തന്റെ ലെവലിലേക്ക് വരുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് ശരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ച് സ്വന്തമായിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റും. അത് ഭക്തന്റെ ലെവലിലേക്ക് എത്തണം. അതിന് ലാസ്റ്റ് അധ്യായത്തിൽ പരിപൂർണത, സന്യാസത്തിന് പരിപൂർണ എന്ന് പറയുമ്പോൾ ആ സമയത്തുമ്പോഴേക്കും അൾട്ടിമേറ്റ് ഭഗവാൻ, അതായത് ഇപ്പൊ നമ്മ പറയുന്ന ഭഗവാന് നിവേദിക്കണം എന്ന് പറയുന്നത്. നമ്മ കഴിക്കണതിന് മുന്നേ ഭഗവാന് നിവേദിച്ചിട്ട് കഴിക്കണം. പിന്നെ ഒരു ടൈം വരുമ്പോ ഭഗവാന്റെ ആഗ്രഹമാണ് നമ്മ കഴിക്കണം. ഭഗവാന്റെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യുള്ളൂ. അതായത് ഭഗവാൻ എന്ത് ആഗ്രഹം അതാണ് നമ്മൾ ചെയ്യണത്.
നമ്മളെ ആഗ്രഹം അവിടെ തന്നെ. ഇപ്പൊ നമ്മൾ ചിന്തിക്കും നമുക്കിന്ന് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹം, അത് ഭഗവാന് കൊടുത്തിട്ട് നമ്മൾ കഴിക്കും. അപ്പൊ മറ്റേന്ന് പറഞ്ഞാൽ ഭഗവാൻ അതായ ലെവലിലേക്ക് ഉയരുമ്പോഴാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറഞ്ഞത്. ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുക, അതാണ് ഭക്തൻ. ആ ലെവലിലേക്ക് ഉയരണം, അതാണ് ശരിക്കും. അങ്ങനെ ഉയരുമ്പോഴാണ് ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടുക. വേദപഠനം, യജ്ഞാരണം, ദാനം. ദാനത്തിൽ തന്നെ നമുക്കറിയാം, ദാനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ദാനം തന്നെ കൊടുക്കുമ്പോൾ ദേശ, കാല, പാത്രം, ഇത് 3 കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ തന്നെ ദാനം കൊടുക്കുമ്പോൾ നമുക്കറിയാം രജസ് ആയിട്ടുള്ള ദാനമുണ്ട്, അതുപോലെ തന്നെ സത്വഗുണമായിട്ടുള്ള ദാനങ്ങളുണ്ട്, അതേപോലെ തന്നെ തമോ ഗുണങ്ങളായിട്ടുള്ള ദാനങ്ങളുണ്ട്. അപ്പൊ ഈ ദാനം ചെയ്യുമ്പോൾ അതിന്റെ പുണ്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ പുണ്യമായാലും ഇതെല്ലാതും ഭക്തനെ സംബന്ധിച്ചത് ആ പുണ്യങ്ങൾ ഈ പുണ്യങ്ങളെല്ലാതും ഒന്നിച്ച് ലഭിക്കും. അതാണ് ഭക്തന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അൾട്ടിമേറ്റ് ഭക്ത പരമമായ ധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിയുദ്ധ സേന. അപ്പൊ ഇതിലൊരു ഫോട്ടോഗ്രാഫ് കഴിഞ്ഞാൽ നാമ ജപത്തിനാണ് ഇമ്പോർട്ടൻസ്. കാരണം ഈ നമ്മളെ കലിയുഗത്തില് നാമം, യജ്ഞം, അത് നാമരൂപത്തിലാണ് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതിന് നമ്മൾ നാമത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ പതുക്കെ നാമത്തിലൂടെ എല്ലാവരും ജപിക്കുക. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയെങ്കിലും ഇപ്പൊ 6 അധ്യായം കഴിഞ്ഞു, 7ാമത്തെ അധ്യായം സ്റ്റാർട്ടായി, 7 കഴിഞ്ഞ് 8 8ആയപ്പോ നമ്മൾ പരമമായ ധാമത്തിലേക്ക് നമുക്ക് കടക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങണം. അപ്പൊ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ജപിക്കുക. അപ്പൊ 108 തവണയെങ്കിലും ജപിക്കുക. അപ്പൊ മലയില്ലാത്തവർ കൈകൊണ്ട് ജപിക്കുക, ഏകദേശം കൗണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ചെയ്യുക. മാലയായാലും പല ഇവിടെ നിന്ന് കിട്ടും. 108 മുത്ത് വേണമെന്നുള്ളു ബേസിക് ആയിട്ട്. അപ്പൊ അത് കൗണ്ട് തെറ്റാണ്ടിരിക്കാനാണ്. അപ്പൊ 108 മുത്ത് ഉപയോഗിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു മാലയെങ്കിലും എല്ലാവരും ജപിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയാം, നമ്മള് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണത്. അതിൽ നിന്നാണ് പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ കൂടെ സങ്കീർത്തനം വേണം, സാധുസംഘം വേണം, സ്വാധ്യായം വേണം. അതായത് നമ്മൾ ഭാഗവതം വായിക്കണം, ഭഗവത് വായിക്കണം, അതേ സങ്കീർത്തനം വേണം, അതേപോലെ തന്നെ സാധുസംഘങ്ങൾ വേണം. ഇങ്ങനൊക്കെ വരുമ്പോഴാണ് നമ്മൾ ആത്മീയമായിട്ട് വരിക. അപ്പൊ അതിൽ ഏറ്റവും തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മള് ജപം നമ്മൾ ഇനി സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പൊ ചെയ്യാത്തവര് അറ്റ്ലീസ്റ്റ് നാളെ തൊട്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും, നമ്മളെല്ലാവരും പൂജ ചെയ്യുന്ന വ്യക്തികളായിരിക്കും, അപ്പൊ ഭഗവാന്റെ മുന്നിലിരുന്ന് ഒരു പ്രാവശ്യമെങ്കിലും. അപ്പൊ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് പല ഡിസ്റ്റർബൻസ് വരും. ഇവൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇത് ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആൾക്ക് ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റും, പക്ഷെ ഭഗവാന്റെ നാമം ജപിക്കാന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യാണ്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാറാണിയും നമ്മളെ നാവുകളിൽ വന്ന് നൃത്തം ചെയ്യുന്ന പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് നാമത്തിന്. അപ്പൊ അത് നമ്മൾ ജപിക്കുന്നതോടുകൂടിയാണ് നമ്മളെ മീൻസ് നമ്മളെ ആത്മീയമായിട്ടുള്ള ഉയർച്ച സ്റ്റാർട്ട് ആവണം. ഫസ്റ്റ് സ്റ്റെപ്പാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ഇനീഷ്യൽ കുറെ കാര്യങ്ങൾ ചെയ്തു പോകേണ്ടത്. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാലോ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ സംസാര സാഗരത്തിലായതുകൊണ്ട് നമുക്ക് അതിനോട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അന്നിരുന്നാലും നമ്മൾ ചെയ്യുമ്പോഴാണ് അത് മഞ്ഞപ്പിത്തം പിടിച്ച കൽക്കണ്ടം രുചിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് എല്ലാവരും ഇനി ഒരു ഇത് നാമെങ്കിലും ജപിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു മാല എങ്കിലും ജപിക്കാൻ ശ്രമിക്കും. 108 മുത്ത്, അതായത് ഏകദേശം ഒരു 5-7 മിനിറ്റ് വരെ ഉള്ള അതിന്റെ ടൈം ഏകദേശം. അങ്ങനെ ചെയ്യാം. ഇനി എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. രമേശ് പ്രഭു ഒന്ന് അറ്റൻഡൻസ് ഇട്ടിട്ടില്ലല്ലോ. രമേശ് പ്രഭു. ചെയ്യാം മാതാജി, ചെയ്യാം. ചെയ്തോ. ലിങ്ക് അതെ, ഇട്ടിട്ടുണ്ട്. ശരി മാതാജി, എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടാവില്ല? പ്രത്യേകിച്ച് ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. ഡൗട്ട് ഉണ്ടാരെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം നമുക്ക്. അപ്പൊ നാളെ തൊട്ട് ഒന്ന് എല്ലാവരും ശ്രമിക്കുക ഭഗവാന്റെ നാമം ജപിക്കാൻ. പഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യോപേച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമോ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ, പ്രഭുപാദിക്ക് ജയ, ഗുരുദേവ്ക്ക് ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.